ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. നമുക്ക് പ്രാർത്ഥനയ്ക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരു ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം. ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപേച്ഛ കൃപാസിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्ण प्रभुपाद की जय. गुरुदेव दयानंद गौड़ी वैष्णव भक्त की जय. हरे कृष्ण. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് അധ്യായം 10 അല്ലെ 9ന്റെ ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ട് അല്ലെ. നമുക്ക് 10 തുടങ്ങാം എന്തായാലും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതില് ഈ 10ാമത്തെ അധ്യായത്തിൽ പറയുന്നത് ശ്രവണ സ്മരണകളിലൂടെ സമ്പ്രദായങ്ങൾ. ശ്രവണം അതുപോലെ തന്നെ സ്മരണം, അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഒരു അധ്യായമാണ് 10ാമത്തെ അധ്യായം. അപ്പൊ അതില് ആദ്യം ശ്രവണം നമുക്കറിയാം ഏറ്റവും ഇമ്പോർട്ടന്റ് അല്ലെ. നമ്മൾ നവവിധ ഭക്തിയിൽ ഫസ്റ്റ് തന്നെ വരുന്നതാണ് ശ്രവണം. അപ്പൊ ശ്രവണത്തെ പറ്റിയാണ് പറയുന്നത് ഇതിലാദ്യം. അപ്പൊ ഈ ശ്രവണം അല്ലെങ്കിൽ കേൾവി കൃഷ്ണാപദം വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനെപ്പോഴും നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കാൻ പറയണതിന്റെ ഒരു കാര്യം എന്താണ്? ശ്രവണം എന്ന് പറഞ്ഞത് എന്താണ്? കൃഷ്ണബോധം, നമ്മുടെ ഭഗവാനിലുള്ള ഭക്തി വളർത്തുന്നതിന് ശ്രവണത്തിന് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ശ്രവിക്കണം എന്ന് പറഞ്ഞു. കേൾവിയുടെ അതീന്ദ്രിയമായ ചലനങ്ങളെ സ്വീകരിക്കാൻ ചെവികളുമായി ബന്ധപ്പെടുന്ന ഒരുവന്റെ ഹൃദയം ശുചിയും പവിത്രമായി തീരുന്നു. അപ്പൊ അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താണ്? നമ്മൾ ഉള്ളിലുള്ള ഹൃദയവും പരിശുദ്ധമായി തീരും എന്നാ പറയുന്നത്. ശ്രവണം വളരെ പ്രധാനമാണെന്ന് ചൈതന്യമാവ് ഉറപ്പിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. ഭ്രഷ്ടാത്മാക്കളുടെ ഹൃദയത്തെ ശുചിയാക്കാൻ ഇത് സഹായിക്കുന്നു. ചൈതന്യ പ്രഭുവിന്റെയും അഭിപ്രായത്തിൽ എന്താണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്? നമ്മുടെ
ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആണ് ശ്രവണം. അപ്പൊ ശ്രവിക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ എപ്പോഴും ശ്രവിക്കാൻ വേണ്ടി നമ്മൾ നോക്കിയിരിക്കണം. അതേപോലെ വളരെ വേഗത്തിൽ അവർക്ക് ഭക്തിഉപാസനയെ പ്രവേശിക്കാനും കൃഷ്ണപദത്തെ എന്തെന്നറിയാനും കഴിവുണ്ടാകുന്നു. അപ്പൊ അങ്ങനെ അതോടുകൂടി എന്താണ് ഭക്തിഉപാസനയിൽ പ്രവേശിക്കാൻ നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട് ഭക്തിയിലേക്ക് കിടക്കണം എന്നൊക്കെ പൂർണ്ണമായിട്ട്. പക്ഷെ നമുക്കറിയാം നമ്മൾ വിചാരിച്ച പോലെ അങ്ങോട്ട് പെട്ടെന്ന് ആവണില്ല എന്ന് നമുക്കറിയാം അല്ലെ. നമ്മൾ ആദ്യം വളരെ ഇതായി പിന്നെ ഏറ്റക്കുറച്ചിലും നമുക്ക് കാണാൻ പറ്റും. അപ്പൊ എന്താണ് അത് കൂട്ടാൻ വേണ്ടി, അത് മാറ്റാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ശ്രവണത്തിന് ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുത്തേണ്ടിയിരിക്കണം. അപ്പൊ അതാണ് ശ്രവണത്തിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉണ്ട് ഭക്തി ഉപാസനയില്. അതാണ് പറയുന്നത്. ഗരുഡ പുരാണത്തിൽ ശ്രവണത്തിന്റെ പ്രാധാന്യം വളരെയധികം ഭംഗിയായി അവതരിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, അപ്പൊ നമ്മൾ ഇന്നലെയും ഒക്കെ ആയിട്ട് നമ്മൾ പലതരം പുരാണങ്ങളെ ടച്ച് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഇന്ന് നോക്കി ഗരുഡ പുരാണത്തിൽ, അപ്പൊ ഗരുഡ പുരാണത്തിലും പറയുന്നത് എന്താണ്? ആ ശ്രവണത്തിന്റെ ഇമ്പോർട്ടൻസ് ആണ് പറയുന്നത്. ഗരുഡ പുരാണം നമുക്കറിയാലോ അല്ലെ. ഗരുഡ പുരാണം എന്താണ് സ്പെസിഫൈ ചെയ്യുന്നത് കൂടുതലായിട്ട്? ഗരുഡ പുരാണത്തിൽ എന്താണ് പറയുന്നത്? ജനറൽ ആയിട്ടും ഗരുഡ പുരാണം എന്താ പറയുന്നത്? ആരെങ്കിലും അറിയോ ഗരുഡ പുരാണം എന്താണ് പറയണെന്ന്? ഹലോ ഹരേകൃഷ്ണ, ആരും ഇല്ലേ? കേൾക്കുന്നില്ലേ ഞാൻ പറയുന്നത്? എല്ലാവരും ഹരേകൃഷ്ണ എല്ലാവരും വീഡിയോ ഓപ്പൺ അല്ല ഹരേകൃഷ്ണ, എല്ലാവരും വീഡിയോ നോക്കും. മാതാജി മാത്രമുണ്ട്. ആ ഓക്കെ, എന്ത് മാതാജി? ഹരേകൃഷ്ണ, നമ്മള് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ എല്ലാവരും മറന്നുപോയി. 4th ലെവൽ എത്തി, 3rd ലെവൽ കഴിഞ്ഞപ്പോഴേക്കും. ആദ്യത്തെ ലെവലൊക്കെ എല്ലാവരും ഓക്കെ ആയിരുന്നു. ഓക്കെ, അപ്പൊ പറഞ്ഞു വന്നതെന്ന് ഇത്രേ ഉള്ളൂ. ഗരുഡ പുരാണം എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മള് ആത്മാവിന്റെ യാത്രകളെ പറ്റിയാണ് അല്ലെ കൂടുതൽ പറയുന്നത്. നമ്മൾ മരണാനന്തര സമയങ്ങളില്, അതേപോലെ തന്നെ അതിൽ വരുന്ന കാര്യങ്ങളും പലതരം നരകലോകങ്ങളും ആത്മാവിന്റെ യാത്രയാണ്. മരണശേഷമുള്ള യാത്രകളും കാര്യങ്ങളൊക്കെയാണ് അതിൽ കൂടുതലായിട്ട് വർണ്ണിച്ചിട്ടുള്ളത്. അപ്പൊ ഗരുഡ പുരാണത്തിൽ ശ്രവണത്തിന്റെ പ്രാധാന്യം വളരെയധികം ഭംഗിയായി അവതരിച്ചിട്ടുണ്ട്. ഭൗതിക ലോകത്തെ ബദ്ധാത്മാവിന്റെ സ്ഥിതി സർപ്പദർശനമേറ്റ് അബോധാവസ്ഥയിലെത്തി ഇതിന്റെ പോലെ തുല്യമാണ്. ഈ രണ്ട് അബോധാവസ്ഥയും മന്ത്രത്തിന്റെ ശബ്ദം കൊണ്ട് അവസാനിക്കാമെന്ന് അതിന് കാരണം. അപ്പൊ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൗതിക ലോകം എന്ന് പറയുമ്പോൾ എന്താണ്? സർപ്പത്തിന്റെ സ്പർശനമേറ്റ പോലെയാണെന്ന് പറഞ്ഞത്. കാരണം സർപ്പത്തിന്റെ സ്പർശനമേറ്റവൻ അതേ നിമിഷത്തിൽ തന്നെ മരിക്കുന്നില്ല അല്ലെ. പിന്നെ ആദ്യം അബോധാവസ്ഥയിലായിരിക്കും, പിന്നീട് നിദ്രയിലേക്ക് കിടക്കുന്നത്. അതേപോലെ തന്നെയാണ് നമ്മൾ ഭൗതിക ലോകത്ത് വരുമ്പോൾ നമ്മളൊരു അബോധാവസ്ഥയിലാണ് നിലനിൽക്കുന്ന പറഞ്ഞത്. അത് മാറ്റുന്നതിന് വേണ്ടി നമ്മളെ ശബ്ദം ഉണ്ടാക്കിയിട്ട് ഒരാൾ വിളിച്ച് ഏൽപ്പിക്കുന്നത് പോലെയാണ് ശരിക്കും ശ്രവണത്തിലൂടെ നമുക്ക് സംഭവിക്കുന്നത്. തന്റെ സ്വത്വത്തെയോ യഥാർത്ഥ ധർമ്മത്തെയോ ഭഗവാനെ തനിക്കുള്ള ജഡത്തെ കുറിച്ച് ഒന്നും അറിയാത്തവനായി ഈ ഭൗതിക ലോകത്തിന് ഓരോരുത്തരും ഉറക്കത്തിലാണ്. അപ്പൊ ഉറങ്ങിക്കൊണ്ടിരിക്കുക, ഉറക്കത്തിൽ ഉണർത്തുന്നതാണ് ഈ ശ്രവണത്തിൽ കൂടെ അല്ലെ. നമ്മൾ ആരെങ്കിലും വിളിച്ചാലാണ് നമ്മൾ എണീക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെ ആ ശ്രവണം അത് കാരണം കൊണ്ടാണ് വളരെ ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത്. നമ്മളത് കേൾക്കണം, അല്ലെങ്കിൽ നമ്മൾ ഈ അബോധാവസ്ഥയിൽ തന്നെ ആയിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഭൗതിക ലോകം എന്ന് പറഞ്ഞത് അതാണ്. അപ്പോൾ ഭൗതിക ജീവിതം എന്ന് പറഞ്ഞാൽ മായ എന്ന സർപ്പത്തിന്റെ ദർശനമേറ്റ ജീവിതം എന്നർത്ഥം. അപ്പം ഭൗതിക ജീവിതം എന്ന് പറഞ്ഞാൽ മായയിലെ മായയുടെ ദർശനം, മായ എന്ന സർപ്പത്തിന്റെ ദംശനമേറ്റ ജീവിതം. അപ്പൊ അങ്ങനെയാണ് എന്തും നമ്മളെ ഭൗതിക ലോകത്തിനോട് പറയുന്നത്. അപ്പൊ എന്താണ് കൃഷ്ണബോധം ഇല്ലാത്തതിന് മൃദുപ്രായം എന്ന് പറയാം. സർപ്പദർശനമേറ്റ് മരിച്ചു എന്ന് അവശേഷിക്കപ്പെട്ടവനെ മന്ത്രശക്തി കൊണ്ട് പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. നമുക്കറിയാം മന്ത്രത്തിന് പല പവറുകൾ ഉണ്ട് അല്ലെ. അപ്പൊ അതേപോലെ തന്നെയാണ് അതിനെ പറ്റിയ മന്ത്രങ്ങളും ഉണ്ട്, അത് പ്രയോഗിക്കാൻ കഴിവുള്ളവരുമുണ്ട്. അതേപോലെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രത്തിന്റെ ശ്രവണം കൊണ്ട് തന്നെ ഭൗതിക ജീവിതത്തിന്റെ മാരകമായ അബോധാവസ്ഥയിൽ നിന്ന് ഒരാൾ കൃഷ്ണബോധത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ കഴിയും. അപ്പൊ അതേപോലെ തന്നെ ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറഞ്ഞു ഓരോ കാര്യത്തിനും ഓരോ മരുന്നുകളാണ് അല്ലെ. നമ്മൾ ഡോക്ടർ എഴുതുമ്പോ ഇപ്പൊ ചുമക്കുള്ള മരുന്നായിരിക്കില്ല, വേറെ എന്തെങ്കിലുള്ള മരുന്ന് എന്ന് പറഞ്ഞ പോലെ തന്നെ ഓരോ നമുക്കറിയാം സർപ്പദർശനമായിട്ടുണ്ട് പല വൈദികമായിട്ടുള്ള പലതരം മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാം. പല കാര്യത്തിനും പല രീതിയിലുള്ള മന്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത് അറിയാം. അതേപോലെ ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയുന്നത് ഭൗതിക അസ്തിത്വം അല്ലെങ്കിൽ ഭൗതികമായ അബോധത്തിൽ നിന്ന് നമ്മളെ തിരിച്ചു കൊണ്ടുപോകാനാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. അതിന് അൾട്ടിമേറ്റ്
ഒറ്റമൂലി എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഹരേ കൃഷ്ണ. മറ്റുള്ള മന്ത്രങ്ങൾക്ക് പവർ ഇല്ല എന്നൊന്നല്ല. അതിന് പറഞ്ഞ സ്പർശ ദംശനം ഏറ്റുകെടുക്കുന്ന വ്യക്തിയെ അത് പുനരുജ്ജീവിക്കാനുള്ള കഴിവ് എന്തിനും മന്ത്രങ്ങൾക്കുണ്ട്. അത് പ്രയോഗിക്കാൻ കഴിവുള്ള വ്യക്തികളുമുണ്ട്. അപ്പൊ അത്രയും പവർഫുൾ ആയിട്ടുള്ള മന്ത്രങ്ങളുണ്ട്. ഇപ്പൊ അയാൾ സർപ്പത്തിന്റെ ദംശനമേറ്റിട്ടുള്ള വ്യക്തികളെ പുനർജീവിക്കാനുള്ള കഴിവുള്ള മന്ത്രങ്ങളുണ്ട്. അപ്പൊ മന്ത്രത്തിന്റെ പവർ നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന പോലെ പക്ഷെ ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയുമ്പോൾ എന്താണ്, അത് ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മന്ത്രമാണ് ശരിക്കും പറഞ്ഞ ഹരേ കൃഷ്ണ മഹാമന്ത്രം. അതാണ് പറയുന്നത്, അതും പവർഫുൾ തന്നെ. അതിന് അത്ര ഇമ്പോർട്ടന്റ് ആണ് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിനെ പറ്റി പറയുന്നത്. ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ചുള്ള ശ്രവണത്തിന്റെ പ്രധാനം സുഖദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്നുണ്ട്. ഭഗവാന്റെ ലീലകളെ പറ്റിയിട്ടുള്ള അത് സുഖദേവ ഗോസ്വാമിനല്ല ശരിക്കും നമുക്കറിയാം ഭാഗവതം ഉപദേശിച്ചു കൊടുത്തതും അതുപോലെ തന്നെ പരീക്ഷിത് മഹാരാജാണ് അത് കേൾക്കുന്നത്. അപ്പൊ ഭാഗവതം 4-ാമത്തെ അധ്യായത്തിൽ 29-40 രാജൻ ആചാര്യന്മാർ ഭഗവാന്റെ സർവശായി പ്രവർത്തനെ കുറിച്ച് സംസാരിക്കുന്നിടത്ത് താമസിച്ച് അത്തരം മഹാത്മാരുടെ ചന്ദ്രസമാനമായ മുഖത്തുനിന്ന് വരുന്ന വാഗ്മയമായ അമൃത നദി പ്രവാഹത്തെ ഓരോരുത്തരും ചെവി കൊണ്ട് സ്വീകരിക്കണം. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് അതിൽ പറയേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് അങ്ങനെ സംസാരിക്കുന്ന വ്യക്തികൾ, അതായത് ആചാര്യന്മാര്, ആ ആചാര്യന്മാരിൽ നിന്ന് നമ്മൾ കേൾക്കണം എന്നാ പറയുന്നത്. ഇത്തരം സർവദാശായിയായ ശബ്ദം നിരന്തരം ശ്രവിക്കുന്നവ ഭൗതികമായ വിശപ്പ്, ദാഹം, ഭയം, ദുഃഖം എന്നിവയിൽ നിന്ന് മാത്രമല്ല ഭൗതിക അസ്തിത്വത്തിന്റെയും വിഭ്രമങ്ങളിൽ നിന്ന് പോലും മുക്തനായി തീരും. അപ്പൊ എന്താണ്, നമ്മളെ ഭൗതികമായിട്ടുള്ള നമുക്കറിയാം, ഒരു മനുഷ്യജന്മം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞ് വിശപ്പ്, ദാഹം, ഭയം, ദുഃഖം ഇതൊക്കെ നമുക്ക് വരും, അതിനൊരു സംശയമില്ല. അപ്പൊ എന്താണ്, അതടക്കം മാറും. കൂടാതെ എന്താണ്, നമ്മളെ ഭൗതിക വിഭ്രമങ്ങൾ, പേടിയും കാര്യങ്ങൾ ഇതൊക്കെ നമുക്ക് മുക്തനായി തീരും. ഭൗതിക ലോകത്തിൽ നിന്ന് ഏത് സമയത്തും രക്ഷപ്പെടാനുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറും എന്ന് പറഞ്ഞു. അപ്പൊ ശ്രവണത്തിന്റെ ഇമ്പോർട്ടൻസ് ആണ് ഭാഗവതത്തിലും അതേപോലെ തന്നെ ഗരുഡ പുരാണത്തിലും നമുക്ക് പറഞ്ഞു തരുന്നത്. ഭഗവതിയിൽ പറയുന്ന പോലെ കൃഷ്ണബോധത്തിൽ അവസ്ഥയാൽ മാത്രമേ ഭൗതിക വ്യക്തിക്ക് തന്റെ ഭൗതിക അഭിലാഷങ്ങൾ ഉപേക്ഷിക്കാൻ പറ്റൂ. അതാണ് നമ്മൾ ഒരിക്കലും നമ്മൾ വിചാരിക്കും നമുക്ക് ഭൗതിക അഭിലാഷങ്ങൾ ഇല്ല നമ്മളെ കൃഷ്ണബോധത്തിലേക്ക് കടന്നാൽ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ എന്താണ്, നമ്മൾ കൃഷ്ണബോധം എന്ന് പറഞ്ഞിട്ടുള്ള അൾട്ടിമേറ്റ് പോയിന്റിലേക്ക് എത്തുമ്പോഴോ നമുക്ക് ഇതില്ലാതിരിക്കുള്ളൂ. അതേവരെ നമുക്ക് എന്താണ്, ഭൗതിക അഭിലാഷങ്ങൾ നമുക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതാണ് നമ്മൾ, കാരണം ഈ ഭൗതിക ലോകത്തിൽ വന്നു, ഇവിടെ നിന്ന് പോരണം, അല്ലെങ്കിൽ ആ ലെവലിലേക്ക് ഉയരണം. അത് ഉയർന്നാൽ മാത്രമേ നമുക്ക് ഈ ഭൗതിക അഭിലാഷങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എത്ര പറഞ്ഞാലും നമ്മുടെ ഉള്ളിൽ നിന്ന് അത് വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതാണ് പറഞ്ഞത്, ശ്രേഷ്ഠമായ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നില്ലെങ്കിൽ ഒരിക്കലും നികൃഷ്ടമായ പ്രവൃത്തി ഉപേക്ഷിക്കാനാകില്ല. അപ്പൊ ഭഗവാന്റെ പ്രവൃത്തിയിൽ മുഴുവനായിട്ടും നമ്മളെ ജീവിതം സമർപ്പിക്കാത്തിടത്തോളം കാലം ഈ ഭൗതിക അവസ്ഥയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനേ കഴിയില്ല. അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞു. അതാണ് നമ്മൾ പറയുമ്പോൾ നമ്മൾ ഭക്തിയുത സേവനങ്ങൾ പല കാര്യങ്ങളും ഇപ്പൊ നമ്മൾ ജപം എന്ത് കാര്യങ്ങളും ചെയ്യുമ്പോഴും നമ്മളെ മായയുടെ നമ്മുടെ ഡിസ്റ്റർബൻസ് നമുക്ക് വന്നുകൊണ്ടിരിക്കും. ഒരു ദിവസം തന്നെ മുഴുവൻ ശ്രദ്ധിച്ചാൽ അറിയാം, എല്ലാതും ഒരേപോലെ ആയിക്കൊള്ളണമെന്നില്ല. അത് ആലോചിച്ചിട്ട് നമ്മൾ വിഷമിക്കുകയും വേണ്ട. കാരണം എന്താണ്, നമ്മൾ ഭൗതിക അവസ്ഥയിൽ നമുക്ക് അത് സംഭവിച്ചിട്ടില്ലെങ്കിലേ ബുദ്ധിമുട്ടുള്ളൂ. ഭഗവാൻ പറഞ്ഞ പോലെ ദേവഹേഷി ഗുണമയ എന്ന് പറഞ്ഞ പോലെ അയ ഭയങ്കര പവറാണ് മായയ്ക്ക്. നമ്മൾ വിചാരിക്കും അതിനെ ദേവിഹേഷി ഗുണമമായ ദുരദയ എന്ന് പറഞ്ഞ അത്തരം ബുദ്ധിമുട്ടാണ് മായയിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ളത്. അതെപ്പോഴും നമ്മൾ മനസ്സിലുണ്ടായിരിക്കണം. അപ്പൊ നമുക്ക് വരുന്നത് അത് പരീക്ഷണം പോലെ നമുക്ക് കണക്കാക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം നമുക്ക് ചില സമയത്ത് ചെയ്യാൻ കഴിയില്ല, ചില സമയം കറക്റ്റ് നാമം ജപിക്കാൻ പറ്റില്ല, അങ്ങനെ എന്ത് കാര്യമാണെങ്കിലും അതൊക്കെ എന്താണ്, അത് നമുക്ക് പിടിച്ചു വലിക്കണ പോലെ നമ്മൾ ചിന്തിച്ചാൽ മതി. അതിന്റെ അർത്ഥം നമ്മൾ അതൊരിക്കലും വിട്ടുകളയരുത്. നമ്മൾ പറയില്ലേ ചെളിയിൽ വീണ് എടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാല് ആ ചെളിയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാൻ ഒരു വള്ളി പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ വള്ളി നമ്മൾ വിടരുത്. അതാണ് നമ്മൾ സാധാരണ രീതിയിൽ പറയും, ആ വള്ളിയാണ് ശരിക്കും നമ്മുടെ ജപമാല എന്നാ പറയുന്നത്. അപ്പൊ അതാണ് കൺസെപ്റ്റ് പറയുന്നത്. ഭൗതിക ലോകത്ത് എല്ലാവരും കീഴ്ത്തരം ശക്തിയുടെ വിഭ്രമകരമായ പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കൃഷ്ണൻ ചെയ്യുന്നത് പോലെയുള്ള ശ്രേഷ്ഠ ശക്തിയുടെ പ്രവർത്തനം ആസ്വദിക്കുന്ന നിസ്സാരമായ ആനന്ദങ്ങൾ താനെ മറക്കും. അപ്പൊ ഭഗവാന്റെ കാര്യത്തിലേക്ക് നമ്മൾ മനസ്സ് മാറിക്കഴിഞ്ഞാൽ ഈ സാധാരണ ചെറിയ സന്തോഷങ്ങളൊന്നും നമ്മൾ അലത്തില്ല. നമ്മൾ ആ പരമാനന്ദത്തിൽ കിടക്കുമ്പോൾ അതാണ് ഏറ്റവും മികച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതാണ് അപ്പൊ പറയുന്നത്. പിന്നെ ശ്രീമദ് ഭാഗവതത്തിൽ
ഒമ്പതാമത്തെ അധ്യായത്തിൽ മൂന്നാമത്തെ ഒമ്പതാമത്തെ സ്കന്ധത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ 15ാമത്തെ ശ്ലോകത്തിൽ ഇങ്ങനെ പറയുന്നു: അതീന്ദ്രിയമായ പ്രകമ്പങ്ങളാൽ വാഴ്ത്തപ്പെടുന്ന കൃഷ്ണനിൽ കലപ്പറ്റ ഭക്തിഉപാസന ആഗ്രഹിക്കുന്നയാൾ അദ്ദേഹത്തിന്റെ മഹാത്മ്യങ്ങളും അതീന്ദ്രിയ ഗുണങ്ങളും സദാ കേൾക്കണം. ഹൃദയത്തിലെ സർവ്വവിധ അമംഗളെയും ഇത് ഹനിക്കും. അപ്പൊ വീണ്ടും നമുക്ക് ഒരു ഇൻഡിക്കേഷൻസ് ആണ് തരുന്നത്, കാരണം വാണിംഗ് ആണ് തരുന്നത്. നമ്മൾ ഭക്തി ഉപാസന ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ഗുണങ്ങളെല്ലാം കേൾക്കണം. അപ്പോഴേ നമ്മളെ ഹൃദയത്തിനുള്ളിലുള്ള അമംഗളമായിട്ടുള്ളത് മാറുള്ളൂ. കേൾവി ഇല്ലാതെ നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് ഭക്തിയിൽ ഉയരാൻ കഴിയില്ല. അതാണ് ശ്രവണത്തിന് വളരെ ഇമ്പോർട്ടൻറ്റ്. ഫസ്റ്റ് ലെവലാണ് ശ്രവണം. നമുക്കറിയാം, എത്ര ശ്രവിക്കുന്നവരോ അത്രയും നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾക്ക് ഏർപ്പെടാനുള്ള ശക്തി നമുക്ക് തരും. അതാണ് നമ്മൾ കേൾവിനെ പറ്റി ഇപ്പൊ ഇത് പറയുന്ന ശ്രവണത്തിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം നമ്മൾ കണ്ടു. ഇനി ഭഗവത് കാരുണ്യത്തിന് വേണ്ടി, ഭഗവത് കാരുണ്യത്തിന്റെ 10ാം സ്കന്ധം 14ാം അധ്യായം 8ാം പദ്യത്തിൽ ഇങ്ങനെ പറയുന്നു: ഭഗവാനെ സദാ അങ്ങയുടെ അഹേതുകമായ കാരുണ്യം പ്രതീക്ഷിച്ചു കഴിയുന്ന, അതേസമയം ഗതകാല ദുഷ്കർമ്മങ്ങളുടെ ഫലം നിരന്തരം കഷ്ടപ്പെട്ട് കഴിയുന്ന ഏതൊരാളുടെ ഹൃദയത്തിൽ ഉള്ളറകളിൽ നിന്ന് വരുന്ന ആദരപൂർണമായ പ്രണാമങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുമെങ്കിൽ അയാൾ വിമോചനത്തിന് അർഹനാണ്. അത് അയാളുടെ ന്യായമായ അവകാശമാണെന്നും കരുതണം. അപ്പൊ നമുക്കറിയാം, നമ്മൾ എന്താണ്, ഭഗവാന്റെ കാരുണ്യം എല്ലാവർക്കും വേണം അല്ലേ? അപ്പൊ എന്താണ്, ഭഗവാന്റെ കാരുണ്യത്തെ പ്രതീക്ഷിച്ച് കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ എന്താണ്, കഴിഞ്ഞ ജന്മങ്ങളിലെ ദുഷ്കർമ്മങ്ങൾ പലതും ചെയ്തിട്ടുണ്ടാവും. നമ്മൾ അറിഞ്ഞതായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ടാവും. അതിന്റെ ഫലമായിട്ട് എന്താണ് നമുക്ക് സംഭവിക്കുന്നത്? നമ്മുടെ ഹൃദയം അല്ലെങ്കിൽ നമ്മുടെ ജീവിതം കഷ്ടപ്പെട്ടായിരിക്കും വരാം. എന്നിരുന്നാലും നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഭഗവാനുടെ പ്രണാമങ്ങൾ അർപ്പിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വിമോചനത്തിന് സാധ്യമാണ്. നമ്മുടെ കഴിഞ്ഞ ജന്മത്തിൽ പലത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും ആ കാര്യങ്ങൾ നമുക്ക് മാറ്റാൻ കഴിയും. എങ്ങനെ? ഭഗവാനെ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടിരുന്ന, അതുപോലെ ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള പാപകർമ്മങ്ങൾ, അതിനെപ്പോഴും പറയാം, ഭഗവാന് മാത്രമേ പാപങ്ങളെ ഭസ്മീകരിക്കാനുള്ള കഴിവുള്ളൂ എന്ന് പറഞ്ഞു. അതാണ് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് നമ്മൾ കഴിഞ്ഞ ജന്മത്തിലോ അല്ലെങ്കിൽ ഈ ജന്മത്തിലോ ചെയ്തിട്ടുള്ള പാപകർമ്മങ്ങളും മാറ്റി കിട്ടാവുന്നതാണ്. അതാണ് അയാളുടെ ന്യായകമായ അവകാശമാണ്. കാരണം ശരിക്കും അവിടെ അവകാശം തന്നെയാണ് പറയുന്നത്. കാരണം എന്താണ്, നമ്മൾ തെറ്റുകൾ ചെയ്ത് ആ തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യുന്ന പോലെ, പ്രായശ്ചിത്തം ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഭഗവാനോട് തന്നെ ക്ഷമ ചോദിക്കുന്നത് അല്ലേ? അപ്പൊ ഭഗവാനോട് ക്ഷമ ചോദിക്കുക. നമ്മൾ ചെയ്ത തെറ്റ്, നമ്മളൊരു വീട്ടിൽ ചെറിയ കുട്ടി ചെയ്തു പറഞ്ഞാൽ അച്ഛനോട് അമ്മനോട് തന്ന് തെറ്റ് പറയല്ലേ എന്ന് പറഞ്ഞ പോലെ ഭഗവാനോട് നമ്മള് ക്ഷമ ചോദിക്കുകയാണ് ചെയ്യുന്നത്. അതിന് പറഞ്ഞ അത് ആ വ്യക്തിയുടെ അവകാശം കൂടിയാണെന്ന് പറഞ്ഞത്. അപ്പൊ തെറ്റുകൾ നമ്മൾ അറിഞ്ഞറിയാതെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഭഗവാനോട് ക്ഷമ ചോദിക്കുക. ആ ക്ഷമ ചോദിക്കുന്നതോടുകൂടി നമ്മളെ കഴിഞ്ഞ ജന്മത്തിലോ ഈ ജന്മത്തിലോ ചെയ്തിട്ടുള്ള പാപകർമ്മങ്ങൾ മാറിക്കിട്ടും എന്നാണ് പറയുന്നത്. പിന്നെ സ്മരണം, അടുത്തത് തന്നെ സ്മരണത്തിനെ പറ്റിയാണ് പറഞ്ഞത്. നമ്മൾ ആദ്യം പറഞ്ഞത് ഇതായിരുന്നു, ശ്രവണം. ഇപ്പൊ സ്മരണം അല്ലെ? ഏത് വിധമെങ്കിലും കൃഷ്ണനുമായുള്ള ബന്ധവും ദൃഢവും സ്ഥിരമായി മനസ്സിൽ ഉറപ്പിച്ചാൽ ആ ബന്ധത്തിന് സ്മരണം എന്ന് പറയും. ആ സ്ഥിരമായിട്ടുള്ള ബന്ധം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക ഭഗവാനെ. ഇപ്പൊ നമ്മൾക്കറിയാം ഓർമ്മ അല്ലെ? സ്മരണം എന്ന് പറഞ്ഞാൽ ഓർമ്മിക്കുക ഏത് സമയത്തും, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ കാലത്ത് വിളക്ക് വെച്ച് വൈകിട്ട്, അപ്പൊ ആ ഭഗവാനെ പറ്റിയാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കാലത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യണം, ഭഗവാന്റെ പൂജകൾ ചെയ്യണം, ഉച്ചയ്ക്ക് ചെയ്യണം, വൈകിട്ട് ചെയ്യണം. അപ്പോഴെന്താണ്, ആ ഓർമ്മ ഉള്ള കാരണം കൊണ്ടാണ് നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ? അതാണ് പറഞ്ഞത്. അപ്പൊ കൃഷ്ണനെയും ബന്ധത്തെയും ദൃഢവും സ്ഥിരമായി മനസ്സിൽ ഉറപ്പിക്കാൻ ആ ബന്ധത്തിന് സ്മരണ എന്ന് പറയും. അതാണ് ഇതല്ലാതെയും നമ്മൾ എന്താണ് പല രീതിയിലുള്ള ഭഗവാനോട് ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ ക്ഷേത്രങ്ങളോട് ബന്ധപ്പെട്ടിട്ടുള്ള പലതരം സേവനങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അൾട്ടിമേറ്റ് എന്താണ്, ഭഗവാന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു ഇൻഡിവിജ്വലിന് വേണ്ടിയല്ല നമ്മൾ ചെയ്യണത്, ഭഗവാന് വേണ്ടിയാണ് നമ്മൾ ഇതെല്ലാതും ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ എന്താണ്, ആ സ്മരണം നമ്മുടെ കയ്യിൽ നിലനിൽക്കും. അതാണ് സ്മരണം എന്ന് പറയുന്നത്. അപ്പൊ അത് നമ്മൾ പറയല്ലേ, പല ആക്ടിവിറ്റീസും നമ്മൾ പങ്കെടുക്കണം, കാരണം അത് ഭഗവാന് വേണ്ടിയാണ് ചെയ്യുന്നത്. അത് രണ്ടും ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നത്. ആ സ്മരണത്തിന്റെ കഥ ഇതിൽ വരുന്നുണ്ട്, നോക്കട്ടെ എന്ന് പറയും. ഇത് സംബന്ധിച്ച് വിഷ്ണു പുരാണം ഇങ്ങനെ പറയുന്നു: ഭഗവത് സ്മരണം എന്നുകൊണ്ട് തന്നെ എല്ലാ ജീവാത്മാക്കളും എല്ലാ തരത്തിലുള്ള മംഗളങ്ങൾ അനുഭവങ്ങൾക്കും അർഹനായിത്തീരുന്നു. അതുകൊണ്ട് ജന്മവിഹീനനും നിത്യനുമായ ഭഗവാന്റെ സദാ സ്മരിക്കുമാറാകട്ടെ.
അപ്പൊ എന്താണ് ആ ഒരു ഇതുകൊണ്ട് തന്നെ ഭഗവാന്റെ സ്മരണങ്ങൾ തന്നെ കൊണ്ട് തന്നെ നമുക്ക് പലതരമുള്ള മംഗളങ്ങളും വന്നു ഭവിക്കുന്നു എന്നാ പറയുന്നത്. ഇതേ കാര്യത്തിൽ പത്മപുരാണവും പറയുന്നത് ശ്രദ്ധിക്കുക. ഭഗവാൻ കൃഷ്ണന് ഏറെ എന്റെ സാദര പ്രണാമങ്ങൾ ഞാൻ അർപ്പിക്കട്ടെ. കാരണം മരണസമയത്തോ ജീവിതകാലത്തോ അദ്ദേഹത്തെ സ്മരിക്കുവന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. അപ്പൊ ഭഗവാന് പ്രണാമങ്ങൾ അർപ്പിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഗുണങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഏതില്? പത്മപുരാണത്തിൽ പറയാണ്. കാരണം മരണസമയത്തോ ജീവിതകാലത്തോ അദ്ദേഹത്തെ സ്മരിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകുന്നു. അപ്പൊ അത്രയും ഇമ്പോർട്ടന്റ് ആണ് ഭഗവാനെ പറ്റി സ്മരിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ സമയവും ഭഗവാനെ പറ്റിയുള്ള സ്മരണയിലേക്ക് നമ്മൾ കൊണ്ടുവരണം എന്നാ പറയുന്നത്. അതാണ് നമ്മൾ പറയുന്നത്. 24 മണിക്കൂറും ഡയറക്റ്റ് നമ്മൾ നാമജപം അല്ലെങ്കിലും അല്ലെങ്കിൽ ഡയറക്റ്റ് ഭക്തിയുത സേവനം അല്ലെങ്കിലും ഭഗവാനായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. അതാണ് നമുക്കറിയാം. ഇസ്കോൺ ക്ഷേത്രങ്ങളായാലും എവിടെയാണെങ്കിലും അവര് അമ്പലത്തിന്റെ പല കാര്യങ്ങളിലായിട്ട് ബന്ധപ്പെട്ടായിരിക്കും 24 മണിക്കൂറും അവിടുത്തെ അന്തേവാസികൾ 24 മണിക്കൂറും നാമം ജപിച്ചല്ലേ ഇരിക്കുന്നത് അല്ലെ. കാരണം അവിടുത്തെ ആക്ടിവിറ്റീസ് ചെയ്തേ പറ്റുമല്ലോ. ഒരു ആശ്രമം നടത്തി പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെതായ പല അഡ്മിനിസ്ട്രേഷൻ വർക്കുകളൊക്കെ വരും അല്ലെ. അപ്പൊ അതൊക്കെ ചെയ്യുന്നത് അത് എന്തിനാണ് ചെയ്യുന്നത്? അത് ഭഗവാന് വേണ്ടിയാണ് അല്ലെ. ആ കൺസെപ്റ്റിലേക്ക് പോവാം മുഴുവനും. അതാണ് 24 മണിക്കൂർ എന്ന് പറയുന്നത്. ആ 24 മണിക്കൂറും ഭഗവാനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കാം. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ എന്താണ് എല്ലാ പാപകർമ്മങ്ങളിൽ നിന്ന് നമുക്ക് മുക്തനായി കഴിയും. കാരണം നമുക്ക് വേറൊരു പാപം തന്നെ ചെയ്യാനുള്ള സമയമില്ല ഫസ്റ്റ്. കാരണം നമ്മൾ ഫുൾ ടൈം എൻഗേജ് ആയി കഴിഞ്ഞാൽ എന്താണ് ഭഗവാന്റെ കാര്യങ്ങൾക്ക് പറ്റി. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ബാക്കിയുള്ള ആക്ടിവിറ്റീസ് കുറയുകയും ചെയ്യും. ആത്മീയമായിട്ടുള്ളത് അല്ലെങ്കിൽ പരിശുദ്ധമായിട്ടുള്ള കർമ്മങ്ങളിലേക്ക് നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയും ഇതിലേക്ക് കൂടുതൽ കടക്കുകയും ചെയ്യണം. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതിലേക്ക് പതുക്കെ നമ്മൾ അടുക്കണം. പിന്നെ അടുത്തത് ധ്യാനം, മെഡിറ്റേഷൻ അല്ലേ. ഭഗവാന്റെ രൂപം, ഗുണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, ഭഗവത് സേവനം എന്നിവയ്ക്കുള്ള ചിന്തയിൽ മാത്രം മനസ്സിനെ വ്യാപരിക്കുക എന്നതാണ് ധ്യാനം എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഭഗവാനെ പറ്റി. അതാണ് ഭഗവാനെ പറ്റി എന്ന് പറയുമ്പോ നമുക്ക് ഭഗവാനെ പറ്റി നമുക്ക് ആഗ്രഹിക്കാം, കുഴപ്പമില്ല, അത് നമ്മൾ ചെയ്യണം, അതിനൊരു സംശയമില്ല. അത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പൂജാ കാര്യങ്ങൾ, നാമജപം, ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. കൂടാതെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ കാര്യങ്ങൾ. ഇപ്പൊ എക്സാമ്പിൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ക്ലാസ് എടുക്കുന്നുണ്ട് അല്ലെ. ഈ ക്ലാസ് എങ്ങനെ എല്ലാവരിലും എങ്ങനെ എത്തിക്കാം, അതിന്റെ മാർഗങ്ങൾ എങ്ങനെയായിരിക്കാം. ഒരു ക്ഷേത്ര നടത്തിപ്പിന് അവിടേക്കുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യുക? ഒരു ആചാര്യനെ എങ്ങനെയാണ് നമ്മൾ സേവിക്കേണ്ടത്, അതൊക്കെ അങ്ങനത്തെ കാര്യങ്ങളിലും കൂടെയും നമ്മളിലേക്ക് കൊണ്ടുവരാം. അല്ലാതെ നമ്മൾ നാമം ജപിക്കേണ്ടത് അത് മാത്രം പോരാ നമുക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ബാക്കിയുള്ള ആക്ടിവിറ്റീസ്, കാരണം ഇതൊരു ഗ്രൂപ്പാണ് അല്ലെ. അപ്പൊ എല്ലാവരും കൂടെ വർക്ക് ചെയ്യണം. കാരണം ഭഗവാന് വേണ്ടിയാണ് നമ്മൾ എല്ലാവരും വർക്ക് ചെയ്യണം. അപ്പൊ ഓരോ ആക്ടിവിറ്റീസും എന്താണ് ഭഗവാന് വേണ്ടി അല്ലെങ്കിൽ ഭഗവാനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതാണ് പറയുന്നത്. അപ്പൊ അതും ഇതിന്റെ ഒരു പാർട്ട് തന്നെയാണ്. അതാണ് ഭഗവാന്റെ ചിന്തയിൽ സദാ മനസ്സ് വ്യാപരിക്കുക എന്നുകൊണ്ട് പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ ചിന്തയിൽ എന്ന് പറയുമ്പോൾ ഭക്തന്മാരും ഭഗവാന്റെ ചിന്തയിൽ തന്നെയാണ് വരുന്നത് അല്ലെ. നമ്മളായാലും മറ്റുള്ള ഒരു വ്യക്തി ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്ന ഏതൊരു വ്യക്തിയും നമ്മൾ എന്താ ചെയ്യണം? അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പൊ അവർക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ, എന്തൊക്കെ ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളും നമ്മൾ ചെയ്യണം. അത് അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഒരു ഭക്തനെ സേവിക്കുന്നതിൽ കൂടെയാണ് നമ്മൾ ഭഗവത് സ്മരണ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് വരും. അപ്പൊ അതിന് പല ആശ്രമമാണെങ്കിൽ അതിൽ കുറെ ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പൊ നമ്മൾ ക്ലാസ് എടുക്കണ അതിന്റെ പിറകിൽ കുറെ ആക്ടിവിറ്റീസ് ഉണ്ടാവും. ഇങ്ങനെ എല്ലാതും ഒറ്റയടിക്ക് നമുക്ക് കിട്ടില്ല. അതിനോട് ബന്ധപ്പെട്ടിട്ട് പല കാര്യങ്ങളും അതിന് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതാണ് പറഞ്ഞു, ക്ഷേത്രങ്ങളിലെ അടിച്ചു തൂങ്ങണ സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ, ആര് A to Z ആയിക്കോട്ടെ, അവരും ചെയ്യണത് എന്താണ്? ഭഗവത് സേവനമാണ്. അല്ലാണ്ട് അവിടെ ഇരുന്ന പൂജാരി മാത്രമല്ല ഭഗവത് സേവനം ചെയ്യുന്നത്. ആ അവസ്ഥയാണ്. അതാണ് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾ വിചാരിക്കും ഞാൻ ജപിക്കുന്നുണ്ടല്ലോ അവര് ജപിക്കാൻ. അതല്ല, ഭഗവാൻ അറിയാം ആരാണ്. നമ്മ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് യോഗം കർമ്മയോഗത്തിൽ പറഞ്ഞ പോലെ അല്ലെ. അപ്പൊ അങ്ങനെ ആ അവസ്ഥയിലേക്ക് നമ്മൾ മാറണം. അതാണ് ശരിക്കും ധ്യാനം എന്ന് പറയുന്നത്. എന്നുകൊണ്ട് ധ്യാനം എന്ന നിർവിക്തതയോ ശൂന്യതയോ അല്ല. വേദഗ്രന്ഥങ്ങളനുസരിച്ച് ധ്യാനം എപ്പോഴും വിഷ്ണു രൂപത്തിലാണ് വേണ്ടത്. വിഷ്ണുവിന്റെ രൂപത്തിലാണ്
പിന്നെ നമ്മൾ വേറെ പറയുമ്പോൾ നമ്മൾ ഭഗവാനെ ആരാധിക്കുന്ന സമയത്ത് ഭഗവാനെ നമ്മൾ ആ രൂപം നമ്മളെ കയ്യിൽ ഉണ്ടായിരിക്കണം. രൂപമില്ലാത്തതിനെ നമ്മൾ ആരാധിക്കരുത്. അതാണ് ശൂന്യതയെ അല്ല, വെറും ബ്ലാങ്ക് നമുക്ക് ആരാധിക്കാൻ കഴിയില്ല. അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞു. ഭഗവാന്റെ രൂപത്തിൽ തന്നെ ആയിരിക്കണം നമ്മൾ ആരാധന നടത്തേണ്ടത്. ഭഗവത് രൂപത്തിലുള്ള ധ്യാനത്തെ കുറിച്ച് നരസിംഹ പുരാണത്തിൽ ഒരു പ്രസ്താവനയുണ്ട്. അപ്പൊ എത്ര പുരാണങ്ങൾ നമ്മൾ ടച്ച് ചെയ്ത് പോകണമെന്ന് നോക്കാം അല്ലെ. ഗരുഡ പുരാണം, ഇതുപോലെ തന്നെ ഇവിടെ പത്മപുരാണം, അല്ലെങ്കിൽ സ്കന്ദ പുരാണം, ഭവിഷ്യ പുരാണം, അങ്ങനെ അനവധി പുരാണങ്ങളിൽ നിന്നുള്ള കോട്ടിങ്ങുകളാണ് രൂപഗോസ്വാമി ശരിക്കും നമുക്ക് പറഞ്ഞു തരുന്നത്. ഓരോന്നും ഇങ്ങനെ ഈ പുരാണത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഭഗവാനെ പറ്റി, ഈ പുരാണത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ പുരാണത്തില് ശ്രവണത്തിനെ പറ്റി പറഞ്ഞിരിക്കുന്നു. അങ്ങനെ അനവധി പുരാണങ്ങൾ കോട്ട് ചെയ്ത് പോവാണ്. ഭഗവത് പാദാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം അതീന്ദ്രവും ഭൗതിക സുഖ ദുഃഖങ്ങൾ അനുഭവിക്കുന്നതിന് അതീതമായി സ്വീകരിക്കപ്പെട്ടിരുന്നു. അപ്പൊ ഭഗവാനെ ധ്യാനിക്കുമ്പോൾ നമുക്ക് എന്താണ് അതിന്ന് കിട്ടുന്ന സന്തോഷം എന്ന് പറയുന്നത് ഭൗതിക സുഖങ്ങളോടും അതിനേണ്ടൊക്കെ അപ്പുറമാണ്. അല്ല, നമുക്കറിയാം ആനന്ദം എന്ന് പറഞ്ഞത് ഭൗതിക സുഖത്തിന്റെ അപ്പുറമാണ് എന്ന് പറയുന്നത്. തികഞ്ഞ ദുഷ്ടാത്മാവിന് പോലും ജീവിതത്തിന്റെ പാപകർമ്മങ്ങൾ ഉള്ള ദുഷ്ഫലത്തിൽ നിന്നും മുക്തനാകാൻ ഇത്തരം ധ്യാനം കൊണ്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ സ്മരിക്കുന്നതിലൂടെ, ഭഗവാനെ ധ്യാനിക്കുന്നതിലൂടെ നമുക്ക് എന്താണ് നമ്മുടെ മുൻജന്മങ്ങളിൽ ഉണ്ടായിട്ടുള്ള ദുഷ്ഫലങ്ങളിൽ നിന്നും ദുഷ്ടാത്മാവാണെങ്കിൽ പോലും ആ വ്യക്തിക്ക് ഈ ധ്യാനം കൊണ്ട് ഭഗവാന്റെ പാദാരംഗങ്ങളിൽ വരാനുള്ള കഴിവ് ലഭിച്ചിരിക്കും. അപ്പൊ അത്ര ഇമ്പോർട്ടാണ് ആ ധ്യാനം അല്ലെങ്കിൽ സ്മരണം. ഇതൊക്കെ അതിൽ വരുന്നതാണ്. അപ്പൊ അതിന് നമ്മളിപ്പോ എത്രയും ഇതിൽ ചെയ്യാൻ കഴിയുന്നോ അത്രയും ഇതിന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഭഗവാന്റെ അതീന്ദ്ര ഗുണങ്ങളുള്ള ധ്യാനത്തെ കുറിച്ച് വിഷ്ണു പുരാണത്തിൽ ഇങ്ങനെ പ്രസ്താവിക്കുന്നു. ഇനി വിഷ്ണു പുരാണം പല പുരാണങ്ങളിൽ പറ്റിയും വിഷ്ണു പുരാണം എത്തി അല്ലെ. അപ്പൊ വിഷ്ണു പുരാണത്തിൽ എന്താ പറഞ്ഞത്? കൃഷ്ണാവബോധത്തിൽ നിരന്തരവും ഭഗവാന്റെ അതീന്ദ്ര ഗുണങ്ങൾ സ്മരിക്കുന്നവരുമായിട്ടുള്ളവർ പാപകർമ്മങ്ങളുടെ പരിണത ഫലങ്ങളിൽ നിന്ന് മുക്തരായി പവിത്രീകരിക്കപ്പെട്ട് ദേവരാജ്യത്തിൽ പ്രവേശിക്കാൻ യോഗ്യരാകുന്നു. അപ്പൊ ഇതിൽ മുഴുവനും പറഞ്ഞു തരുന്നത് എന്താണ്? ഈ അധ്യായം കഴിഞ്ഞ അധ്യായത്തിലും മുഴുവനായിട്ട് രൂപഗോസ്വാമി പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാ പുരാണങ്ങളെ എടുത്തിട്ട് ഒരേ പലതരം പുരാണങ്ങളുണ്ട് അല്ലെ. 18 പുരാണം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പുരാണങ്ങളിലെ എല്ലാ പുരാണങ്ങളിലും ലാസ്റ്റ് പറഞ്ഞെത്തുന്നത് എന്താണ്? ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ കീർത്തിക്കുക എന്ന് മാത്രമാണ്. അതാണ് ഇങ്ങനെ നമ്മളെ റിപ്പീറ്റ് ചെയ്ത് നമ്മളെ ഒരു കാര്യം 10 പ്രാവശ്യം പറയുമ്പോൾ എന്താണ് നമുക്ക് ഉള്ളിൽ ശരിക്കും തറയ്ക്കും അല്ലേ എന്ന് പറഞ്ഞ പോലെ പല പുരാണങ്ങളിലെടുത്ത് നിങ്ങൾ ഇത് ചെയ്യണം, ഈ പുരാണത്തിൽ ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, ഈ പുരാണത്തിൽ ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ പല പുരാണങ്ങളിൽ കോട്ട് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരാണ്. ഇപ്പൊ ഇത് വിഷ്ണു പുരാണത്തിന്റെ കാര്യത്തിലും ഇത് തന്നെയാണ് പറയുന്നത്. എന്താണ് അത് പല വേർഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടുള്ളൂ. നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അറിയാം എല്ലാതും പറഞ്ഞു വരുന്ന ഒരു പോയിന്റാണ്. ഇതിൽ പറയുമ്പോ പാപകർമ്മങ്ങളെ പരിണത ഫലങ്ങളിൽ നിന്ന് മുക്തരായി പവിത്രീകരിക്കപ്പെട്ട് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ യോഗ്യരായിത്തീരുന്നു. പാപങ്ങളിൽ നിന്ന് മാറി ദൈവരാജ്യത്തിൽ കടക്കും. അതിനേലും ഉന്നത പത്മപുരാണത്തിൽ അല്ലെങ്കിൽ സ്കന്ദപുരാണത്തിൽ പറയുമ്പോൾ എന്തായിരിക്കും? അത് വേറെ രീതിയിൽ പറയും. നമ്മൾ വായിച്ച പോലെ തന്നെ എന്താണ് ദുഷ്ടാത്മാക്കളാണെങ്കിൽ കൂടിയും അവർക്ക് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവർ പവിത്രീകരിക്കും. അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ. അൾട്ടിമേറ്റ് എന്താണ് പറഞ്ഞത്? ഭഗവാന്റെ നാമം അല്ലെങ്കിൽ ഭഗവാന്റെ സ്മരണ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് പാപകർമ്മങ്ങൾ മാറുകയും ഓട്ടോമാറ്റിക് ദൈവരാജ്യത്തിലേക്ക് കടക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. ഇതാണ് രൂപഗോസ്വാമി നമ്മളോട് പറഞ്ഞു വെക്കുന്നത്. ഭഗവാന്റെ പ്രവർത്തനെ കുറിച്ചുള്ള സ്മരണത്തെ കുറിച്ച് പത്മപുരാണം പറയുന്നു. ഭഗവാന്റെ കൃത്യമായ ലീലാവിലാസങ്ങളെ കുറിച്ചും അത്ഭുത കർമ്മങ്ങളെ കുറിച്ചും നിരന്തരം ധ്യാനിക്കുന്നവൻ സർവ്വവിധമായ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് വിമുക്തമായി തീരുമെന്ന് തീർച്ച. ഇത് പറഞ്ഞ് പത്മപുരാണത്തിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ നമുക്ക് ഇതിനു മുന്നേ വിഷ്ണു പുരാണായി, അതിന് പത്മപുരാണായി, പിന്നെ വരാഹ പുരാണായി, പിന്നെ സ്കന്ദപുരാണായി, പിന്നെ ഭവിഷ്യപുരാണായി, പിന്നെ ഗരുഡ പുരാണായി, പിന്നെ ഭാഗവതായി. ഏതെടുത്താലും ഇവിടെ വന്ന് ലാസ്റ്റ് നിൽക്കുന്നത് ഭഗവാനെ ധ്യാനിക്കുക, ഭഗവാനെ ശ്രവിക്കുക, ഭഗവാനെ ധ്യാനിക്കുക, ഭഗവാനെ സ്മരിക്കുക. ഈ കാര്യങ്ങളിലേക്കാണ് വന്നെത്തുന്നത്. അപ്പൊ ഇവിടെയും എന്താണ്? പത്മപുരാണത്തിലും ഇത് തന്നെ പറയണമെന്ന് നിരന്തരം ധ്യാനിക്കുന്നവൻ സർവ്വവിധ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് വിമുക്തമാവുമെന്ന് തീർച്ച. ഹരേ കൃഷ്ണ. ഇതിലൊരു കഥയുണ്ട്, അത് വിട്ടുപോയിന്നുണ്ട്, അത് ജസ്റ്റ് ഒന്ന് പറയാം. നമ്മള് ധ്യാനത്തിനെ പറ്റി പറയുമ്പോൾ വരുന്നതാണ്. അതിന് ഒന്ന് വായിച്ചു പോവാം. അതിൽ വിട്ടിട്ടുണ്ട്.
അതിൽ പറയുന്നത് ഒരു കഥ പറയുന്നുണ്ട്. ബ്രഹ്മവൈവർത്ത പുരാണം, ബ്രഹ്മവൈവർത്ത പുരാണത്തിലെ ഒരു കഥയാണ് പറയുന്നത്. ആ കഥ അനുസരിച്ച് പറയുന്നത്, ഒരു ദരിദ്രനായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അദ്ദേഹം എന്താണ് തന്റെ ദരിദ്രനാണ്, ബ്രാഹ്മണൻ ദരിദ്രനാണ്. അപ്പൊ അദ്ദേഹം എന്താ വിചാരിക്കുന്നത്, കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ചെയ്ത പാപകർമ്മങ്ങളുടെ ഫലമായിട്ടായിരിക്കാം എനിക്ക് കാരണം ഞാൻ ഒരു ദരിദ്രനായി ജനിച്ചെന്ന് ആ വ്യക്തി സ്വന്തം സമാധാനിക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് എന്താണ്, അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട് പല കാര്യങ്ങൾ, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാനൊക്കെ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. അങ്ങനെ അദ്ദേഹം എന്താ ചെയ്യുന്നത്, അങ്ങനത്തെ ആത്മാക്കളെ, അതായത് ആചാര്യന്മാരുടെ പ്രസംഗവും പ്രവചനങ്ങളൊക്കെ കേൾക്കും. അങ്ങനെ കേട്ട് കേട്ട് അദ്ദേഹം വീണ്ടും വീണ്ടും ഭഗവാനില് അദ്ദേഹം വിശ്വാസം വരികയാണ് ചെയ്തത്. അങ്ങനെ വിശ്വാസം അയാൾക്ക് അദ്ദേഹത്തിന് മനസ്സിലായി, ധ്യാനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാമെന്ന് അയാൾക്ക് മനസ്സിലാവണം, ആ വ്യക്തിക്ക്, ആ ബ്രാഹ്മണന് മനസ്സിലാക്കണം. അങ്ങനെ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഗോദാവരി, സൗത്ത് ഇന്ത്യയിലാണ്, അപ്പൊ ഗോദാവരി നദിയില് അദ്ദേഹം എന്നും കുളി കഴിഞ്ഞ് നദീതീരത്ത് ഒരു ഏകാന്ത സ്ഥലത്തിരുന്ന് പ്രാണായാമം തുടങ്ങി. അപ്പൊ പ്രാണായാമം എന്ന് പറയുമ്പോൾ യോഗമുറകളാണ് അല്ലെ. അപ്പൊ യോഗമുറകൾ എന്ന് പറയുമ്പോൾ അന്ന് എല്ലാവരും ചെയ്തിരുന്ന ഒരു കാര്യമായിരുന്നു. അത് ജനറൽ ആയിട്ട്, അത് ദരിദ്ര ബ്രാഹ്മണനടക്കം യോഗകൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനറൽ ആയിട്ട് അതിന് എന്താ പറയണ, സാമ്പത്തിക സ്ഥിതിയോ അല്ലെങ്കിൽ അറിവോ ഇതൊന്നും ഉള്ള ബന്ധമില്ല. യോഗ എന്ന് പറഞ്ഞ സാധാരണ രീതിയിലുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. അങ്ങനെ പ്രാണായാമം മറ്റുള്ള കാര്യങ്ങൾ ഒരു ഏകാന്ത സ്ഥലത്ത് വെച്ച് അത് ചെയ്യായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ലക്ഷ്യം എന്ത് മാത്രമായിരുന്നു, ഭഗവാനെ ധ്യാനിക്കാന്നുള്ള ഒരു ലക്ഷ്യമായിരുന്നു. അങ്ങനെ അദ്ദേഹം എന്താ ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാല്, അദ്ദേഹം ഒരു മനസ്സിനെ ഏകീകരിച്ച് ഭഗവാന്റെ രൂപം ഉറപ്പിക്കുന്നു. കാരണം മനസ്സിൽ ഭഗവാന്റെ രൂപം ഉറപ്പിച്ചതിന് ശേഷം അദ്ദേഹം എന്താണ് പിന്നെന്താ ചെയ്യുന്നത്, അദ്ദേഹം ധ്യാനിക്കുകയാണ്. ഭഗവാനെ പറ്റി ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോ ഭഗവാന് വില പിടിച്ച ആഭരണങ്ങളും കിരീടവും മറ്റ് അലങ്കാര വസ്ത്രം അണിയിക്കുന്നതായി സങ്കല്പിച്ചു. ഭഗവാൻ എന്താണ്, നമ്മൾ കുളിച്ചു വന്നു ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഭഗവാനെ ധ്യാനിക്കുന്ന സമയത്ത് ഭഗവാന്റെ രൂപം മനസ്സിൽ കണ്ട്, ആ രൂപത്തെ മനസ്സിൽ കണ്ടതിന് ശേഷം വില പിടിച്ച ഈ ആഭരണങ്ങളൊക്കെ ഭഗവാൻ അണിയിക്കുന്നതായും, പിന്നെ അതുപോലെ കിരീടം മറ്റു അലങ്കാര വസ്തുക്കളൊക്കെ അലങ്കരിക്കുന്നത് സങ്കല്പിക്കുകയാണ്. അതിനെ തുടർന്ന് അദ്ദേഹത്തെ ഭഗവാനെ പ്രണമിക്കണ്. പിന്നെ ക്ഷേത്രത്തെ ശുചീകരിക്കണ്. സ്വർണം കൊണ്ടുള്ള വെള്ളി കൊണ്ടുള്ള അനേകം പാത്രങ്ങൾ തീർത്ഥജലം നിറച്ച്, പിന്നെ യമുന, ഗംഗ, സിന്ധു, കാവേരി എല്ലാ പുണ്യജലം മാത്രം നിറച്ച് പൊതുവെ. അപ്പൊ എന്താണ് ഇങ്ങനെ, അതേപോലെ തന്നെ എല്ലാ തീർത്ഥങ്ങളിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ച്, അതൊക്കെ മനസ്സിൽ കാണാണ്. പല പറയുന്നത് യമുന, ഗംഗ, സിന്ധു, കാവേരി അവിടെ നിന്നുള്ള എല്ലാ നദികളിൽ നിന്നുള്ള വെള്ളം എടുത്ത് ഭഗവാൻ അഭിഷേകം ചെയ്യുന്നതും മന്ത്രങ്ങൾ ജപിക്കുന്നതും, അതേപോലെ തന്നെ അടുത്തത് പറയുന്നത് പൂജയ്ക്ക് വേണ്ടിയുള്ള പൂക്കൾ, പഴങ്ങൾ ഇതൊക്കെ ശേഖരിച്ച് ഭഗവാന് കൊടുക്കുന്നതും, അങ്ങനെ ഓരോന്ന് കാര്യങ്ങള് അയാള് മെഡിറ്റേഷൻ ധ്യാനത്തിൽ കൂടെ ഭഗവാന്റെ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് ദിനം ശരിയാക്കി മാറ്റിയ വ്യക്തി എന്നും ഇതേപോലെ തന്നെ ഗോദാവരിയിൽ കുളിച്ച് വന്ന് ഇരുന്ന് പ്രാണായാമത്തിലിരുന്ന് ഭഗവാനെ ധ്യാനിച്ച് ഭഗവാന്റെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതായി സങ്കല്പിക്കുകയാണ്. നമ്മളിപ്പോ സാധാരണ നമുക്കറിയാം, പല കാര്യങ്ങളിൽ നമ്മൾ പൂജ കാര്യങ്ങൾ സങ്കല്പം എടുക്കണമായിട്ട് അറിയാം. ഇതാണ് സങ്കല്പം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ എന്താ ചെയ്യുന്നത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ കാര്യങ്ങൾ, ഇപ്പൊ ക്ഷേത്രം ശുചീകരിക്കുന്നതും അതുപോലെ തന്നെ അഭിഷേകം ചെയ്യുന്നതും, ലാസ്റ്റ് അദ്ദേഹം ഇതേപോലെ തന്നെ പാൽപ്പായസം ഉണ്ടാക്കി ഭഗവാനെ നിവേദിക്കുകയാണ്. പാൽപ്പായസം ഉണ്ടാക്കണം, ഭഗവാനെ നിവേദിക്കണം. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആള്. അപ്പൊ എല്ലാ ദിവസവും കുളിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്ത് ഭഗവാനെ ധ്യാനിച്ച് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് അദ്ദേഹം എന്നും മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ അതേപോലെ തന്നെ ദിവസവും പാൽപ്പായസവും എന്ത് ചെയ്യണം, ഭഗവാനെ നിവേദിക്കുന്നതായിട്ട് അയാൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക, അത് ദിനം ശരിയാക്കി മാറ്റിയ വ്യക്തി. അങ്ങനെ ദിനചര്യമാക്കി വ്യക്തി എന്താ സംഭവിക്കണം, ഒരു ദിവസം പാൽപ്പായസം കൊടുക്കുന്ന സമയത്ത് ആ വ്യക്തിക്ക് തോന്നാണ് ഈ പാലിന് ചൂട് കൂടുതലുണ്ടോ എന്നൊരു തോന്നല് മനസ്സിൽ വീണ്ടും വരികയാണ്. അങ്ങനെ ആ വ്യക്തി പാല് ഇതുമ്പോ തൊട്ട് നോക്കുമ്പോ കൈ പൊള്ളിക്കുന്ന, പെട്ടെന്ന് കണ്ണു തുറക്കാണ്. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്, കാരണം എല്ലാതും ധ്യാനിക്കുന്ന സമയത്തും അവിടെ പാൽപ്പായസം ഉണ്ടാക്കുന്നുണ്ട്, പാൽപ്പായസം കൊടുക്കുന്നുണ്ട് അല്ലെ. അത് കഴിഞ്ഞിട്ട് ചൂട് കൂടുതലുണ്ടെന്ന് ഒരു ദിവസത്തിൽ തൊട്ട് നോക്കുമ്പോൾ കൈ പൊള്ളാണ് ചെയ്യുന്നത്. അതാണ് എന്തിന്റെ പ്രത്യേകത. അവിടെയാണ് നമുക്ക് മനസ്സിലാവാം, നമ്മുടെ മനസ്സുകൊണ്ട് പല കാര്യങ്ങളും നമുക്ക് അത് സത്യമായിട്ട് വരും. അതാണ് ഈ കഥയിൽ പറയുന്നത്. അപ്പൊ അത്രയും ഇമ്പോർട്ടന്റ് ആണ്. നമ്മളോട് വേറൊരു രീതി പറഞ്ഞത്, അത്
ഭഗവാനോട് ചെയ്യണം. മനസ്സുകൊണ്ട് നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് അവിടെ സംഭവിച്ചിരിക്കും. അത് സത്യമാണ്. ആ മനസ്സിന് അത്തരം പവർ, മനസ്സ് എന്ന് പറയുന്നത് ഭഗവാനാണ് അല്ലെ നമ്മുടെ. അപ്പൊ ആ ലെവലിലേക്കാണ് കാര്യങ്ങൾ കടക്കുന്നത്. ചില കാര്യങ്ങൾ നമുക്ക് നേരിട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനസ്സുകൊണ്ടെങ്കിലും ഭഗവാന് സമർപ്പിക്കുക. അതാണ് നമ്മൾ ഇതിന്ന് നമ്മൾ മനസ്സുകൊണ്ട് സമർപ്പിക്കുന്ന രീതിക്കും ഇത്രയും പവർഫുൾ ആണ്. നമ്മൾ നേരിട്ടല്ല ചെയ്യുന്നത്, മനസ്സുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അതടക്കം ഭഗവാൻ സ്വീകരിച്ചിരിക്കും. ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഭഗവാനെ എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് പ്രാർത്ഥിക്കുന്ന രംഗം നമുക്കറിയാം അല്ലെ. അങ്ങനെ വരുന്നത് എന്താണ്, അത് ഭഗവാനിലേക്ക് തന്നെ എത്തും എന്നാണ് ഇതിൽ കൂടെ മനസ്സിലാക്കുക. അപ്പൊ എന്താണ്, ആ സദാസമയം ഭഗവാനെ ധ്യാനിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ കടക്കണം. അങ്ങനെ പിന്നെ എന്താണ് അടുത്തത് എന്താണ്, ഇങ്ങനെ ആ ബ്രാഹ്മണ അത്ഭുതം തോന്നാണ്, കാരണം കൈകൊള്ളുന്നതോടുകൂടി. അപ്പൊ ഇത്രയും ഇത് സാങ്കല്പികമായിട്ടാണല്ലോ ഞാൻ ചെയ്തുന്നത്. അപ്പൊ ഇങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് എന്താണ്, ലക്ഷ്മി ദേവി ഭഗവാനും ലക്ഷ്മി ദേവി വൈകുണ്ഠത്തിൽ ഇരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ ഇങ്ങനെ ചിരിക്കാൻ തുടങ്ങി. അപ്പൊ ലക്ഷ്മി ദേവി ചോദിക്കുകയാണ്, അങ്ങെന്താണ് ഇങ്ങനെ ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോ അദ്ദേഹം പറയാണ്, അതായത് ഭഗവാൻ പറയാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഭഗവാൻ എന്താണ്, ഈ ബ്രാഹ്മണനെ എവിടേക്ക് വിളിച്ചു വരുത്താണ്, വൈകുണ്ഠത്തിലേക്ക് വിളിച്ചു വരുത്തി ബ്രാഹ്മണനോട് കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ ആ വ്യക്തിയെ, ബ്രാഹ്മണന് അവിടെ എന്ത് പറയുന്നത്, വൈകുണ്ഠത്തിൽ നിത്യശാന്തി ലഭിക്കുകയും ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ അത്രയും ഇമ്പോർട്ടന്റ് ആണ് എന്നിട്ടാണ് ഭഗവാന്റെ പ്രാർത്ഥന. അപ്പൊ ഭഗവാൻ വൈകുണ്ഠ ലോകത്തിലാണെങ്കിലും നമ്മുടെ ഹൃദയത്തിലാണെങ്കിലും എന്താണ്, ഭഗവാൻ അറിയാം എല്ലാ കാര്യങ്ങളും, ആരെന്താ ചിന്തിക്കുന്നത്, ആരെന്താ പ്രവർത്തിക്കുന്നത്. അങ്ങനെ ആ വ്യക്തിക്ക്, ആ ബ്രാഹ്മണന് അത് വൈകുണ്ഠ ലോകം കിട്ടുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇതിന്റെ ഒരു കഥ. അപ്പൊ എന്താണ്, ആ ധാന്യത്തിന് നമ്മൾ കീർത്തിക്കുന്ന സ്മരണത്തിനൊക്കെ അത്ര ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് പറയാണ്. അത് ഏത് പുരാണം, വൈവർത്ത പുരാണത്തിലാണ് ഈ കഥ പറഞ്ഞു തരുന്നത്. അപ്പൊ എല്ലാ പുരാണങ്ങളും കഥയായിട്ടാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് ഇതൊക്കെ പറഞ്ഞു തരുന്നത് ആ സ്മരണത്തിന് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ടെന്നാണ്. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞതിനുണ്ടെങ്കിൽ നമുക്ക് ഇനി ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് കടക്കാം. 10 ഇട്ടുണ്ടായിരുന്നു മാതാജി? 9ഉം 10 അല്ലേ ചെയ്യേണ്ടത്? അതെ, 9ഉം 10. 9ഉം 10 അല്ലേ? 9ന്റെ ക്വസ്റ്റ്യൻ ഇട്ടുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു അല്ലേ? 9 ഉണ്ട്. 9ന്റെ ഉണ്ട് 4 ക്വസ്റ്റ്യൻ. 9ന്റെ 4 ക്വസ്റ്റ്യൻ അല്ലേ? അപ്പൊ നമുക്ക് 9 ആദ്യം എടുക്കാം. അമ്പലത്തിലല്ലായിരുന്നു നടന്നത്? അമ്പലത്തിലല്ലേ നടന്നേ ലൈവ്? കേട്ടില്ല, ഒരു സെക്കൻഡ്. ഞാനൊന്ന് ലൈവ് ഓഫ് ചെയ്തോട്ടെ. അല്ല, ഇരിക്കട്ടെ. ഓക്കെ, പറഞ്ഞു വന്നത് ആ ക്വസ്റ്റ്യൻസ് ആരെ വായിക്കണമെന്ന് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം 10:74-40 സുഖദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്നത് എന്ത്? ഞാനൊന്ന് സെറ്റ് ചെയ്തോട്ടെ. ഭഗവാനെയും അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയും ദുഷിച്ചു പറയുന്നത് കേട്ടിട്ടും ആ സ്ഥലം വിട്ടുപോകാത്തവനെ അതുവരെ അയാളുടെ ധാർമ്മിക ജീവിതം വഴി നേടിയ നന്മ മുഴുവനും നഷ്ടപ്പെടും. കാരണം ഭഗവാനെ പറ്റി തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, ഒന്നിനെ പ്രതികരിക്കുക അല്ലെങ്കിൽ ആ സ്ഥലം വിട്ടുപോകണം. ഇത്രയെങ്കിലും നമ്മൾ ചെയ്യണം. ഓക്കെ, അടുത്തത് ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്ടാഷ്ടകത്തിലെ ആശ്രയം ഈ അധ്യായത്തിൽ പറയുന്നത് എന്താണ്? ഭക്തൻ വൃക്ഷത്തേക്കാൾ സഹിഷ്ണുവും പുല്ലിനേക്കാൾ വിധേയത്വമുള്ളവനും ആയിരിക്കണം. എല്ലാവരെയും മാനിക്കണം, അതേസമയം ആരുടെയും ആദരവ് സ്വീകരിക്കരുതാനും. അത്ര വിനയമുള്ളവനായിരിക്കണം എന്നാണ് നമ്മൾ പറയുന്നത് അല്ലെ. കാരണം ഒരു ഭക്തൻ എന്ന് പറയുമ്പോൾ അത്രയും
വിനയമുള്ള വിനയമുള്ള ലെവലിലേക്ക് നമ്മൾ വളരണം. നമ്മൾക്ക് അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ട് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇന്ന് ചൊല്ലിയിരുന്നില്ലേ നമ്മുടെ ചെല്ലി പ്രഭു. ഹരേ കൃഷ്ണ. ഓക്കെ ഓക്കെ. ഹരേ അതെ. കൃഷ്ണ. മാതാജി രണ്ടുപേരല്ലേ ഇന്ന് ചെയ്തത്? 3 പേരുണ്ടായിരുന്നു നാമാപരാധം, പിന്നെ ശിക്ഷാഷ്ടകം വേറെ ഇടണം. വേറെ ചെയ്ത് അല്ലേ? ഓക്കെ. ഹരേ കൃഷ്ണ. 4 പേരുണ്ട്. 4 പേര്. ഈ നാളേക്ക് പറഞ്ഞിട്ടുണ്ടോ? നാളെ ഉണ്ടോ അല്ലെങ്കിൽ അടുത്ത ഇല്ല, ആഴ്ച? ഇനി അടുത്ത ആഴ്ചന്റെ പിന്നത്തെ ആഴ്ച അങ്ങനെ തോന്നുന്നുണ്ട്. ഒരാഴ്ച വിട്ടിട്ട് തോന്നുന്നു. ഒരാഴ്ച വിട്ടിട്ടല്ലേ? ആ. ഹരേ കൃഷ്ണ. 3 പേര് ആരൊക്കെ ഉണ്ടായിരുന്നത്? രമ മാതാജി, രമ മാതാജി, പിന്നെ ബിന്ദുമതി മാതാജി, സത്യവതി മാതാജി, ഞാന് 4 പേര്. 4 പേരുണ്ടായിരുന്നു അല്ലേ? ആ, ഹരേ ആ. കൃഷ്ണ. ഹരിബോൾ. ഹരേ കൃഷ്ണ. നല്ലൊരു സർവീസ് ആയിരുന്നു. ഹരേ കൃഷ്ണ. നല്ല കാര്യം. ഭഗവാൻ അത് ക്ഷേത്രത്തിലല്ലേ നമുക്ക് പറയാം. ഭഗവാന്റെ മുന്നിലാണല്ലോ പറയുന്നത്. ചെയ്യാൻ പറ്റിയ ഒരു ഭാഗ്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എത്ര പേരുണ്ട് നമ്മൾ എല്ലാവർക്കും അത് പറ്റണമെന്നോ അതിനെപ്പറ്റി ചിന്തിക്കുന്നൊന്നുമില്ല. അതാണ് അതിന്റെ പ്രത്യേകതകൾ. ഹരേ കൃഷ്ണ. ശരി, അടുത്തത് ദൈവദൂഷണം വാക്കുകൾ കൊണ്ടാണ് എങ്കിൽ എങ്ങനെയാണ് ഒരു ഭക്തൻ നേരിടേണ്ടത്? ദൈവദൂഷണം വാക്കുകൾ കൊണ്ടാണെങ്കിൽ അത് ചെയ്തവനെ വാദിച്ചു തോൽപ്പിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിനുള്ള കഴിവില്ലെങ്കിൽ പിന്നെ ചെയ്യാവുന്നത് സൗമ്യമായി അവിടെ നിൽക്കുകയല്ല, സ്വന്തം ജീവൻ ഉപേക്ഷിക്കുകയാണ്. ഇത് രണ്ടും സാധ്യമാകുന്നില്ലെങ്കിൽ ആ സ്ഥലം വിട്ടുപോവുകയാണ് വേണ്ടത്. ഇപ്പറഞ്ഞതൊന്നും ചെയ്യുന്നില്ലെങ്കിൽ അത് ഭക്തിയുടെ കാര്യത്തിൽ അയാൾക്ക് പാതിഥ്യം സംഭവിച്ചിരിക്കുന്നു എന്ന് കരുതണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഭഗവാന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് കേട്ടിരിക്കാനേ പാടില്ല എന്നാണ് പറയുന്നത്. നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ, കാരണം അത്രയും നമ്മളെ സംബന്ധിച്ച് ഭഗവാനാണ് അൾട്ടിമേറ്റ്. അപ്പൊ ഭഗവാനെ പറ്റി പറയുമ്പോൾ നമ്മൾ അത്ര ക്ലോസ് ആയിട്ടുള്ള ആരെങ്കിലും പറ്റി നമ്മൾ പറയുമ്പോൾ നമ്മൾ കേട്ടിരിക്കുമോ? ഇല്ലല്ല. സിമ്പിൾ ആയിട്ടുള്ള കാര്യം നമ്മൾ അത്രയെങ്കിലും ചിന്തിച്ചാൽ മതി. നമ്മളെ അച്ഛനെ അല്ലെ അമ്മനെ അല്ലെ മകളെ ചേട്ടനെ ചേച്ചിയെ എന്നൊക്കെ നമ്മൾ അത്ര നമ്മളെ ക്ലോസ് ആണ് അവരല്ല. നമ്മളെ സ്നേഹിക്കുന്നവരാരാണെങ്കിലും അവരെ പറ്റി ആരെന്ത് പറഞ്ഞാലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല. അതേപോലെ തന്നെ ആയിരിക്കണം ഭഗവാന്റെ കാര്യങ്ങൾ. ഭഗവാൻ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഭഗവാന്റെ കാര്യത്തിന് അഗനിസ്റ്റ് ആയിട്ട് പറയുന്ന വ്യക്തികളെ നമുക്ക് ഏത് രീതിയിലാണ് അതേ രീതിയിൽ തോൽപ്പിക്കാൻ നമ്മൾ ശ്രമിക്കണം. അതാണ് ഇതിൽ പറഞ്ഞു വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആ സ്ഥലം വിട്ടുപോരണം. നമുക്കത് പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടുന്ന് വിട്ടുപോവുകയാണ് വേണ്ടത്. അടുത്തത് ഏതാണ്? ഭക്തി വർദ്ധിപ്പിക്കുന്നതിനായി ചെയ്യേണ്ടതായിട്ടുള്ള നിർദ്ദേശങ്ങൾ എന്തെല്ലാമാണ് ഈ അധ്യായത്തിൽ കൊടുത്തിരിക്കുന്നത്? ഓരോന്നും വിശദമാക്കുക. അത് പലതും ഉണ്ട് അല്ലേ? ഏതൊക്കെയാണ്? കുറെ പോയിന്റ്സ് എല്ലാം ഉണ്ടല്ലോ. മുഴുവൻ വായിക്കണോ? ഹെഡിങ് വായിച്ചോ. തിലകവും തുളസി. അതന്നെ തിലകവും തുളസിമാലയും 1. പിന്നെ പൂമാലകൾ സ്വീകരിക്കൽ. പിന്നെ പൂമാലകൾ സ്വീകരിക്കല്. പിന്നെ വിഗ്രഹത്തിന് മുമ്പിൽ നൃത്തം വയ്ക്കൽ. വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വയ്ക്കൽ. അടുത്തത് വിഗ്രഹത്തിന് മുമ്പിൽ ആദരപൂർവ്വം പ്രണമിക്കൽ. വിഗ്രഹത്തിന് മുന്നിൽ ആദരപൂർവ്വം പ്രണമിക്കൽ. ഓക്കെ. അടുത്തത് എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കൽ. വിഗ്രഹത്തെ അനുഗമിക്കൽ. വിഗ്രഹത്തെ അനുഗമിക്കുക എന്ന് പറയുമ്പോൾ നമ്മള് രഥം അല്ലെ, രഥത്തെ എഴുന്നള്ളിപ്പ് അല്ലെ, ഭഗവാനെ പുറത്തു കൊണ്ടുവരുമ്പോ നമ്മള് പ്രദക്ഷിണമൊക്കെ ചെയ്യാലോ, നമ്മുടെ ക്ഷേത്രങ്ങളിൽ കാണാം അല്ലെ. അപ്പൊ അതിന്റെ അവിടെ അതിന് പിറകെ നമ്മൾ നടക്കാൻ അനുഗമിക്കുക. ഓക്കെ. അടുത്തത് വിഷ്ണു ക്ഷേത്രമോ തീർത്ഥാടന കേന്ദ്രമോ സന്ദർശിക്കൽ. വിഷ്ണു ക്ഷേത്രം തീർത്ഥാടന കേന്ദ്രം അത് പറഞ്ഞപ്പോഴാണ് ഒരു പ്രോഗ്രാം നടക്കണുണ്ടല്ലോ. നിങ്ങൾ പ്ലാൻ ഉണ്ടാ? ഇന്ന് ഒരു ആരെങ്കിലും ഇവിടെ പോകണുണ്ടല്ലോ, അയോധ്യയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഹരേ കൃഷ്ണ. അമ്പലത്തിൽ നിന്ന് ഗ്രൂപ്പിൽ കണ്ടില്ല എല്ലാവരും? ഇൻട്രസ്റ്റ് ഉള്ളവർ നോക്കാം. ഓക്കെ. ഹരേ കൃഷ്ണ. വിഷ്ണു ക്ഷേത്രമോ തീർത്ഥാടന കേന്ദ്രമോ സന്ദർശിക്കൽ. പിന്നെ അടുത്തത് വിഷ്ണു ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കൽ. വിഷ്ണു ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെച്ചിരിക്കണം. ആ പ്രദക്ഷിണം വെക്കേണ്ട അത് വെച്ച് കഴിഞ്ഞുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അടുത്ത് അർച്ചന. ഭഗവാനെ എങ്ങനെ അർച്ചന ചെയ്യേണ്ടതും അർച്ചനയുടെ ഇമ്പോർട്ടൻസ് ആണ് നമുക്ക് പറഞ്ഞു തന്നത്. അടുത്തത് ഭഗവത് സേവനം ചെയ്യൽ. ഭഗവത് സേവനം ചെയ്യൽ. അതായത് ഒരു എന്താ പറയുക, ഒരു മഹാരാജാവ്. ഭഗവാൻ ഒരു മഹാരാജാവാണ്.
ഒരു പരിചാരകൻ എന്ന പോലെ നമ്മൾ ഭഗവത് സേവനം ചെയ്യണം. പിന്നെ പാട്ടുപാടൽ അല്ലെ, അത് ലിംഗപുരാണത്തില് പറയുന്നുണ്ട് അല്ലെ. ശിവപെരുമാളുടെ പ്രാർത്ഥനയെക്കാളും കൂടുതലാണ്, അത്ര ഇമ്പോർട്ടൻസ് ആണ് പാട്ടുപാടൽ. അതായത് അത്രയും ശിവപെരുമാൾ പാടുന്നതിനേക്കാളും ഇഷ്ടമാണ് ഒരു ഭക്തൻ പാടുന്നെന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്തത് സങ്കീർത്തനം അല്ലെ. സങ്കീർത്തനത്തിൽ പറയുന്നത് സങ്കീർത്തനം. ഓക്കെ, സംഘം ചേർന്ന് പാടുക, അത്രേ ഉള്ളൂ. അടുത്തത് ജപം അല്ലെ. ജപം എന്ന് പറയുമ്പോൾ നിശബ്ദമായിട്ട് ചൊല്ലുന്നതിനാണ് ജപം അല്ലെ. നമ്മൾ പറയുന്നുണ്ട് ജപിക്കണം നമ്മൾ. അപ്പൊ നമ്മൾ മനസ്സിലായില്ലേ, ഇത്രയും കാര്യങ്ങളുണ്ട്, പല പല സ്റ്റെപ്പുകളുണ്ട്. അതിലൊരു കാര്യമാണ് മാത്രമാണ് ജപം. അപ്പൊ അത് ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ജപം മാത്രമല്ല, ബാക്കി പല കാര്യങ്ങളും നമ്മൾ ചെയ്യണം. പിന്നെ സമർപ്പണം, ഭഗവാന്റെ പിന്നെ അടുത്ത നമുക്കറിയാം സമർപ്പിക്കാം എല്ലാ കാര്യങ്ങളും. പിന്നെ അടുത്തത് പ്രധാനപ്പെട്ട സ്തോത്രങ്ങൾ. കഴിഞ്ഞില്ലേ? ഇല്ല, പ്രധാനപ്പെട്ട സ്തോത്രങ്ങൾ പാടൽ അല്ലെ. അത് നമുക്കറിയാം. ഇപ്പൊ ഒരു പ്രണാമ മന്ത്രങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ ചെയ്യണം. അടുത്തത് ചരണാമൃതപാനം. ചരണാമൃതം ഉണ്ട്. അതുപോലെ തന്നെ ചരണാമൃതം, അതേപോലെ തന്നെ പ്രസാദം, ഭക്ഷണം, പ്രസാദം കഴിക്കാം നമ്മൾ അല്ലെ, ഭഗവാൻ ചെയ്ത്. പിന്നെ ചരണാമൃതപാനം. പിന്നെ അടുത്തത് സുഗന്ധ വസ്തുക്കളും പൂക്കളും മണക്കൽ. വിഗ്രഹത്തിന് അർപ്പിച്ച സുഗന്ധ വസ്തുക്കളും പൂക്കളും നമ്മൾ മണപ്പിച്ചിരിക്കണം. നമ്മളത് ചെയ്യാറുണ്ട് അല്ലെ. നമ്മളിപ്പോ സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നായാലും നമ്മളത് ഉപയോഗിക്കും അല്ലെ, അത് പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് അങ്ങനെ നമ്മൾ പൂക്കൾ മണപ്പിച്ചല്ല. ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കണം. ഇങ്ങനെ മണപ്പിച്ച പൂക്കളും അത് ഭഗവാന്റെ അർപ്പിച്ച വസ്തുക്കളും നമുക്ക് കിട്ടി, പിന്നെ അതൊക്കെ നമ്മളെ മണപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്താ ചെയ്യത്? നമുക്കത് കിട്ടി, കയ്യില് പൂവ് കിട്ടി, മാല കിട്ടി, ക്ഷേത്രത്തിന് നമ്മൾ മണപ്പിച്ച് ഒക്കെ കൊണ്ട് വീട്ടിൽ കൊണ്ടുവന്നു. എന്നിട്ട് പിന്നെ എന്താ ചെയ്യത്? വേസ്റ്റ് കൊണ്ടുവിടും നമ്മള്. ഞാൻ കൊണ്ടുവന്ന് പ്ലാവയിലൊക്കെ ഒന്നും പറ്റിയില്ലെങ്കിൽ ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. ചെടികളുടെ അടിയിലുണ്ട്. അത് ശുദ്ധമായിട്ടുള്ള സ്ഥലത്ത്, അല്ലെങ്കിൽ നമ്മൾ അവിടെ ഒരിക്കലും വേസ്റ്റ് കൊണ്ട് എറിയാൻ പാടില്ല, അല്ലെങ്കിൽ വേസ്റ്റ് കൊണ്ട് ഇടാൻ പാടില്ല. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഭഗവാനെ അർപ്പിച്ച എന്ത് കാര്യങ്ങളും നമ്മൾ അതേപോലെ തന്നെ ഏറ്റവും ചുരുങ്ങിയത് ഒന്നും പറ്റിയില്ലെങ്കിൽ ഏതെങ്കിലും ചെടി ഉണ്ടാവില്ല, ചെടിക്ക് ഇടാം. മനസ്സിലായില്ലേ? ഓക്കെ, അടുത്ത് വിഗ്രഹസ്പർശം. വിഗ്രഹം സ്പർശിക്കുന്നത്. വിഗ്രഹം സ്പർശിക്കുന്നത് വേണോ വേണ്ടേ? കാരണം നമ്മൾ അത്രയും ക്വാളിഫൈഡ് ആയി കഴിഞ്ഞാൽ വിഗ്രഹത്തിന് സ്പർശിക്കും അല്ലേ? അതെ. അടുത്തത് വിഗ്രഹ ദർശനം. വിഗ്രഹദർശനം. വിഗ്രഹദർശനം അറിയാം നമുക്ക് അല്ലേ? ഓക്കെ, അത് ഏത് പുരാണാണ് പറയുന്നത്? വരാഹപുരാണത്തിലാണ് പറയുന്നത്. ഞാൻ ചോദിക്കുന്നു, എത്ര പുരാണങ്ങളാണ് ഇതിൽ കവർ ചെയ്തിട്ടുള്ളത്? ഇപ്പൊ നമ്മ അത് കഴിഞ്ഞിട്ട് പോട്ടെ. ആരതി ദർശനവും ഉത്സവാഘോഷങ്ങളും. ആരതിയിലും ദർശിക്കണം, അതുപോലെ ഉത്സവങ്ങളും നമ്മൾ ദർശിക്കണം. അത് ഏത് പുരാണത്തിൽ നിന്ന് പറഞ്ഞത്? ഭവിഷ്യപുരാണം അല്ലേ? ഭവിഷ്യപുരാണം. എത്ര പുരാണങ്ങൾ ഉണ്ടോന്ന് ഏകദേശം നമ്മൾ പല പുരാണങ്ങൾ പറഞ്ഞു. പുരാണം നിധി നോക്കിയിട്ട് എത്ര പുരാണങ്ങളുണ്ട് നമ്മൾ ഓർമ്മ വെച്ചൊന്ന് പറഞ്ഞു ഓരോരുത്തരും. ഗരുഡപുരാണം, സ്കന്ദപുരാണം, ലിംഗപുരാണം, ലിംഗപുരാണം, നൃസിംഹപുരാണം, ഗരുഡപുരാണം, വിഷ്ണുപുരാണം, വരാഹപുരാണം അല്ലെ. അങ്ങനെ കുറെ പുരാണങ്ങളെ പറ്റി ഇതിൽ പറഞ്ഞു. ഇപ്പൊ തന്നെ പറഞ്ഞ ഒരു പുരാണം ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്രഹ്മപുരാണം. ബ്രഹ്മപുരാണത്തിന് അല്ല, വൈവർത്ത പുരാണം എന്നല്ലേ പറഞ്ഞത്? ഒരു പുരാണം ബ്രാഹ്മണന്റെ കഥ പറഞ്ഞത് ബ്രഹ്മവൈവർത്തക പുരാണം. അതിൽ നിന്നാണെന്ന് തോന്നുന്നത് നമ്മുടെ ഒരു പറയുന്നത്.
ഹരിഹർനാമ കേവല നാസ്തൈവ നാസ്ത ഗതിരന്യത എന്ന് പറയുന്നത് ബ്രഹ്മവൈത്തവ പുരാണത്തിൽ നിന്നാണ് അല്ലേ? അതിൽ നിന്നല്ല, അത് ധർമ്മല അതിൽ നിന്ന് തന്നെയാണ് ഹരികൃഷ്ണൻ. അപ്പൊ അങ്ങനെ ക്വസ്റ്റ്യൻസ് ഉണ്ടോ? ഇല്ല. മുമ്പ് കഴിഞ്ഞില്ലേ? എന്താ 10 പ്രഭു. കഴിഞ്ഞ ഇതിലത്തെ കഴിഞ്ഞ 9 കഴിഞ്ഞ 10ാമത്തെ ചാപ്റ്ററിലെയും 9 കഴിഞ്ഞു. അതിപ്പോ പറയുമ്പോ ഇതിലത്തെ കഴിഞ്ഞു. അത് കഴിഞ്ഞു. 10 ചെയ്യാം, കാരണം 10 അടിയില്ലല്ലോ ചോദ്യം. കുഴപ്പമില്ലല്ലോ, ചെയ്യട്ടോ? ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. ഓക്കെ, 10 കൂടെ ചെയ്തു. അപ്പൊ ഇത് കഴിഞ്ഞല്ല, പിന്നെ നാളെ തൊട്ട് തുടങ്ങാം. ഓക്കെ, 10 എന്താ പറയണത്? കൃഷ്ണാവബോധത്തിൽ ശ്രവണത്തിന്റെ പ്രാധാന്യം. ശ്രവണത്തിന്റെ പ്രാധാന്യം അതിന്റെ തന്നെ അതാണ് പറയണത് അല്ലേ? എന്താ പറയണത് അതില്? കൃഷ്ണാബോധം വളർത്തുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ശ്രവണം അല്ലെ? ഓക്കെ, അടുത്തത് മരണം എന്നാൽ എന്താണ്? രണ്ടാമത്തെ പാട്ട്. ഒന്ന് ഇത് ശ്രവണം, പിന്നെ സ്മരണം അല്ലെ? സ്മരണത്തെ പറ്റി എന്താണ് പറയുന്നത്? ഏത് വിധത്തിലെങ്കിലും കൃഷ്ണനുമായുള്ള ബന്ധം ദൃഢവും സ്ഥിരവുമായി മനസ്സിൽ ഉറപ്പിച്ചാൽ ആ ബന്ധത്തിന് സ്മരണം എന്ന് പറയും. കാരണം അത് ഭഗവാനായിട്ടുള്ള ഒരു സ്ഥിരമായിട്ടുള്ള ഒരു ബന്ധം, അതിനെയാണ് നമ്മൾ സ്മരണം എന്ന് പറയുന്നത് അല്ലെ? സ്ഥിരമായിട്ടുള്ള ഒരു ബന്ധം വരുമ്പോഴല്ലേ ഭഗവാന്റെ കാര്യങ്ങൾ എപ്പോഴും നമ്മൾ ചിന്തിക്കുക, അതിനനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക അല്ലെ? അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി ആരാണെങ്കിലും അവരെ പറ്റി, അവരെ കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. അവർക്ക് അത് ചെയ്യണമല്ലോ, ഇത് ചെയ്യണമല്ലോ, അങ്ങനെ ചെയ്യണമല്ലോ, ഇങ്ങനെ ചെയ്യണം. അപ്പൊ എന്താണ്? ആ വ്യക്തി നമ്മുടെ മനസ്സിൽ ഏത് സമയത്തും വരുന്നു അല്ലെ? അതാണ് സ്മരണം എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ അടുത്തത് മരണസമയത്തോ ജീവിതകാലത്തോ ഭഗവാനെ സ്മരിക്കുന്നവന് എന്ത് സംഭവിക്കുന്നു? പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. ഓക്കെ, പാപങ്ങളിൽ നിന്ന് മുക്തനാക്കപ്പെടുന്നതാണ് അല്ലെ പറയുന്നത്? കാരണം മരണസമയം ജീവിതകാലത്ത് അദ്ദേഹത്തെ സ്മരിക്കുന്ന എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. അടുത്തത് ഇല്ല, കേട്ടില്ല മാതാജി, ഡിസ്റ്റർബ് ആവുന്നുണ്ട്. എന്ത് മാതാജി? വേറെ ആരെങ്കിലും പറയും? മാതാജിയുടെ സൗണ്ട് ഡിസ്റ്റർബ് ആവണോ? എന്ത് മാതാജിയുടെ? വേറെ ആരെങ്കിലും പറയും? ധ്യാനം എന്നാൽ എന്താണ്? എന്താ ധ്യാനം എന്നാൽ എന്താണ്? മനോജ് മാതാജി കുറച്ചൊന്ന് സൗണ്ട് കൂട്ടി പറ. ഓക്കെ, ധ്യാനം എന്നാൽ എന്താണ്? ഓക്കെ, എന്താണ് ധ്യാനം? ഭഗവാന്റെ രൂപം, ഗുണഗണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, ഭഗവത് സേവ എന്നിവയെ കുറിച്ചുള്ള ചിന്തയെ മാത്രം മനസ്സിനെ വ്യാപരിപ്പിക്കുക എന്നാണ് ധ്യാനം. എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ധ്യാനം. ഓക്കെ, അതില് നമ്മള് നിർവ്യക്തിയോ ശൂന്യതയോ അല്ല അല്ലെ? വേദങ്ങൾ അനുസരിച്ച് ധ്യാനം എപ്പോഴും വിഷ്ണു രൂപത്തിലാണ്. അപ്പൊ വേദങ്ങൾ പറയുന്നത് ധ്യാനിക്കേണ്ടത് വിഷ്ണു രൂപത്തിലാണ് ഭഗവാനെ ആരാധിക്കേണ്ടത് അല്ലെങ്കിൽ ധ്യാനിക്കേണ്ടത്. അടുത്തത് കഴിഞ്ഞ ഇനിയുണ്ടോ ചോദ്യം? പുരാണത്തിൽ ധ്യാനത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന എന്താണ്? അതിലില്ലേ? നരസിംഹ പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്താ പറയണത്? ഭഗവത് പാദാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം അതീന്ദ്രിയവും ഭൗതിക സുഖ ദുഃഖാനുഭവങ്ങൾ അതീതവുമായി സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. തികഞ്ഞ ദുഷ്ടാത്മാവിന് പോലും ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലങ്ങളിൽ നിന്നും മുക്തനാകാൻ ഇത്തരം ധ്യാനം കൊണ്ട് സാധിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ അത് നരസിംഹ പുരാണമായി അല്ലേ? കഴിഞ്ഞില്ലേ? നമുക്ക് നിർത്തിക്കൂടെ? കഴിഞ്ഞില്ലേ ക്വസ്റ്റ്യൻ? കഴിഞ്ഞു പ്രഭു. പറയും പ്രഭു. അതെ, നമ്മളെ ഭഗവതി ക്ഷേത്രത്തിലെ പ്രദക്ഷിണം വെക്കുന്നത് 3 തവണ വേണമെന്നുള്ള അങ്ങനെ വല്ലതും ഭഗവതി ക്ഷേത്രത്തില്? ഭഗവതിയിൽ 4, 5 വിഷ്ണുവിന് 3.
ശിവക്ഷേത്രത്തിലും പല ക്ഷേത്രങ്ങളിലും പല ഡീറ്റെയിൽ പല ശിവക്ഷേത്രത്തിലൊന്ന്. സങ്കല്പം വരുന്നതനുസരിച്ച് വിഷ്ണു ക്ഷേത്രത്തിൽ ഗണപതിക്ക് ഒന്ന് ഗണപതിക്ക് ഒന്ന് ക്ഷേത്രങ്ങളനുസരിച്ച് അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ നോക്കാവുന്നുള്ളൂ. അതും എടുക്കാം, അത് നമുക്ക് നോക്കിയെടുക്കാം കറക്റ്റ് ആയിട്ട്. വേണമെങ്കിൽ വെച്ചാൽ നാളെ പറഞ്ഞു തരാം. അല്ലെങ്കിൽ അത് ബേസിക് ആയിട്ട് 3 പ്രദക്ഷിണം ജനറൽ ആയിട്ട് നമ്മൾ പറയുന്നത്. ജനറൽ ആയിട്ട് 3 പ്രദക്ഷിണമാണ് എല്ലാ അമ്പലത്തിലും അല്ലേ? എല്ലാ അമ്പലത്തിലും 3 പ്രദക്ഷിണം. പിന്നെ നമ്മള് ഹരേ കൃഷ്ണ പ്രഭുജി, ഓരോ ദേവി ദേവന്മാർക്കും ഓരോ തരത്തിലാണ്, ഓരോ അത് കൗണ്ട് ഉണ്ട് ഓരോ. അതെ അതെ അതെ, അത് ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോഴാണ് അത് ശരിക്കും ഫുൾഫിൽ ആകുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇൻകംപ്ലീറ്റ് ആണ് ആ പ്രദക്ഷിണം. ഓക്കെ ഓക്കെ, അത് ശരിയാണ്. അപ്പൊ നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ 3 പ്രദക്ഷിണം വരും. വിഷ്ണുവിന് 3 പ്രദക്ഷിണമാണ്. പിന്നെ പല ക്ഷേത്രങ്ങളിലും പല ദേവതാ സങ്കല്പത്തിനനുസരിച്ച് വ്യത്യാസം വരും. മുരുകന് 7, മുരുകസ്വാമിക്ക് 7. അത് ഇതുപോലെ തന്നെ ഗണപതിക്ക് വ്യത്യാസമായിരിക്കും, പരമശിവന് വ്യത്യാസമായിരിക്കും, ഭഗവതിക്ക് വ്യത്യാസമായിരിക്കും. പക്ഷെ ജനറൽ ആയിട്ട് നമ്മൾ 3 പ്രദക്ഷിണം ചെയ്യാറ്. ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ നോക്കിയിട്ട് പറയാവുന്നുള്ളതൊക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് നിർത്താം. വേറെ എന്തെങ്കിലും ഉണ്ടോ? വേറെ സംശയങ്ങളോ ചോദ്യങ്ങളോ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. 2-3 കറക്ഷൻ വരുത്താനുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ കഴിഞ്ഞില്ലേ? ഇന്ന് 10 കഴിഞ്ഞില്ലേ? അപ്പൊ നമുക്ക് നാളെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാ ഒരു റിവിഷൻ പോലെ ചെയ്താലോ? അപ്പൊ നാളെ ക്വസ്റ്റ്യൻ നമുക്ക് എക്സാം വേണ്ടേ ഇത് കഴിഞ്ഞാല്? അപ്പൊ എക്സാം നമുക്ക് ഇപ്പൊ 10 അധ്യായം കഴിഞ്ഞു. അപ്പൊ എക്സാം ഞാൻ റിട്ടേൺ ആണോ പ്രഭുജി? റിട്ടേൺ തന്നെ നമ്മളിങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. നമ്മൾ ക്വസ്റ്റ്യൻ 10 തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കും. എന്നിട്ട് നമ്മൾ എഴുതാം, 2 മാർക്ക് പറയാം. ഇത് ഇത്തിരി വലുതായിട്ട് 20 ക്വസ്റ്റ്യനെങ്കിലും വേണം. പ്രഭുജി, നിയാമക തത്വങ്ങൾ 64 എന്ന അതിൽ കൊടുത്തതിൽ 1-2 അത് വിട്ടുപോയിട്ടുണ്ട്. ഒരെണ്ണം കംപ്ലീറ്റ് തന്നിട്ടില്ല. അത് കംപ്ലീറ്റ് ആയിട്ട് തന്നിട്ടില്ല. ബുക്കിലില്ലേ? ബുക്ക് എനിക്കില്ല. ഇല്ല പ്രഭുജി. ബുക്ക് വാങ്ങിക്കാം. ബുക്കിലോ, കാരണം സ്ലൈഡിൽ നമ്മൾ എല്ലാ പോയിന്റ്സും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അത് ഞാൻ പറഞ്ഞു തരാം ബുക്കിൽ നിന്നുള്ളത്. ഓക്കെ, 64 പോയിന്റിൽ ഞാൻ ഡിസ്കഷനിൽ ഇട്ടോളാം. ഡിസ്കഷൻ ഗ്രൂപ്പിൽ ഇടുമ്പോൾ ആരെങ്കിലും പറയുമല്ലോ. അത് 64 ബുക്കിലുണ്ട്. പറഞ്ഞു തരാം മാതാജി. ഞാൻ അതിന് ബുക്കിലോ അല്ലെങ്കിൽ ആ കുപ്പി ഒന്ന് ഫോട്ടോ എടുത്ത് വിട്ടാൽ മതി. ഇപ്പൊ ക്ലിയർ ആയില്ലേ ആ പോയിന്റ്? ഞാൻ ഡിസ്കഷനിൽ ഞാൻ അത് ഞാൻ ഡൗട്ട്സ് ചെയ്തോളാം. ഓക്കെ ഓക്കെ മാതാജി. കാരണം നമ്മൾ സ്ലൈഡിൽ എല്ലാ പോയിന്റ്സും കവർ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ അത് കാരണം കൊണ്ടാണ് ചില പോയിന്റ്സുകൾ വിട്ടുപോയത്. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ ഒരു ദിവസം റിവിഷൻ എടുക്കാം. ജസ്റ്റ് വല്ലാതെ ഒന്നും കവർ ചെയ്യാൻ പറ്റില്ല, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് പോകാന്ന് മാത്രമേ എല്ലാ അതുപോലെ ചാപ്റ്റർ 7 ക്വസ്റ്റ്യൻ ആരാണ് സഹജീവികൾ അതും ചെയ്തിട്ടില്ലായിരുന്നേ. അതിന്റെ ആൻസർ സഹജീവികൾ അല്ലെ? ഓക്കെ, അതും അതായത് നമുക്ക് പറയാവുന്നുള്ളൂ. അത് നോക്കിട്ട് സഹജീവികളെന്നാണോ? അത് ഞാൻ സഹജീവികളെന്നാണോ? സഹജി എന്ന് പറയുന്നത് എല്ലാം നിസ്സാരമായി കരുതുന്നവരും തങ്ങളുടേതായ കൃത്രിമമായ ആശയങ്ങൾ വെച്ച് പുലർത്തുന്നതും പ്രാമാണികാനുഷ്ഠാനങ്ങൾക്ക് വഴങ്ങാത്തവരുമാണ്. അവരാണ് സഹജികൾ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. സഹജീവികളാണോ അതോ സഹജിയാക്കൾ എന്നാണോ? സഹജി പറയുന്നത് അവർക്ക് നിസ്സാരമായി എല്ലാം നിസ്സാരമാണ്. അവർക്ക് തങ്ങളുടേതായ കൃത്രിമ ആശയങ്ങൾ അവർക്ക് ഉണ്ടാവും. പ്രമാണങ്ങൾക്ക് അനുശാസനം വഴങ്ങാത്തവരാണ്. പിന്നെ അതുപോലെ തന്നെ ഭക്തിയുത സേവനം നിർവഹിക്കുന്നിടത്ത് ശല്യം ഉണ്ടാക്കാനേ മാത്രമേ ഇവർക്ക് ഉതകൂ. ഇതാണ് സഹജി. എനിക്ക് ബുക്ക് മേടിച്ച് വെക്കാൻ ഇവിടെ പറ്റാത്തത് കൊണ്ടാ പ്രഭുജി. ഓഹോ, ഹരേ കൃഷ്ണ. അത് ഞാനപ്പം പറ്റാത്ത എന്താണ് മാതാജി? ഹരേ കൃഷ്ണ. ഞാൻ നേരത്തെ പറഞ്ഞു സിറ്റുവേഷൻ